Let me begin with the words of Nelson Mandela. Do not judge me by my success. Judge me by how many times I fell down and got back up again. So here we are once again with Emerge 2020 at Nirmala College of Arts and Science, Chalakudi. Honorable Chief Guest of the Day, Mr. Elvis Chumma, Editorial Head, Jai Hind TV Middle East. Respected Chairman, Nirmala Group of Institutions, Mr. Sajeev Atoli. Director, Mrs. Dali Sajeev. Principal Professor Murugan Babu Siya, Vice Principal Dr. Joju Siakara, esteemed guest, faculty members and students from various colleges, and dear Nirmalites, wish you a very good day filled with knowledge and content. Esteemed guest of the day, Mr. Elvis Chumma, honored chairman of the Nirmala Institutions, Sri Sajeev Atoli, the executive director, Mrs. Dali Sajeev, my dear colleagues and friends, good afternoon, everybody. Friends, let me formally welcome the chief guest of the second session of the fifth day of the seminar, Mr. Elvis Chumma, a senior journalist, a giant in the area of journalism, with a vast experience in print and television journalism in India and abroad, especially in the Middle East. He's also a record holder in journalism. He has also worked with several other TV channels and print and online editions of other newspapers. Sir, with lots of love and affection, on behalf of everybody here at Nirmala, I welcome you to this session of the webinar series. Now, friends, let me formally welcome you all to this grand session. Yes, sir, we can hear you. Yeah. Very good afternoon, the respected Principal Professor Muruganji, Mr. Sajeev Atoli, the faculty of Multimedia Department, Mr. Arun Kumar, the respected teachers, my dear students, well wishers. First of all, I would like to say a big thank you for your entire team of Nirmala College for inviting me such a great event. I really appreciate the college management and teachers to conduct a vibrant webinar series for your great students. I think now you guys created a milestone in your career. Once again, a big thank you and congratulations, Nirmala College team. I know we all are Keralites, the proud Malayalis. I'm also a proud Malayali journalist living in the Middle East. So with your permission, I'm switching over to our own mother tongue, Malayalam. I hope everybody can understand. Thank you. Namaskaram. Nirmala College in the Nirmala College Arts and Science സംഘടിപ്പിക്കുന്ന ഈ വെബിനാറിൽ ഏറെ സന്തോഷത്തോടെയും ഏറെ അഭിമാനത്തോടെയാണ് ഞാൻ പങ്കെടുക്കുന്നത്. ആഗോള പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിലാണ് ഈ വെബിനാറിലെ ഒരുപക്ഷെ ഒമ്പതാമത്തേതും ഏറ്റവും അവസാനത്തേതുമായ ഈ വിഷയത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. നേരത്തെ വിവിധ ദിവസങ്ങളിലായി വിവിധ വിഷയങ്ങളിൽ പല പ്രമുഖരും അധ്യാപകരൊക്കെ ഇവിടെ ക്ലാസ് എടുത്തിരുന്നു. ഒരുപക്ഷെ ഒരു അധ്യാപകനല്ലാത്ത ഒരു വ്യക്തിയുടെ, ഒരു എളിയ മാധ്യമപ്രവർത്തകന്റെ കുറച്ച് അനുഭവങ്ങളും നിരീക്ഷണങ്ങളും വിമർശനങ്ങളുമാണ് അടുത്ത ഒരു മണിക്കൂറിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ശ്രമിക്കുന്നത്. അതിനാൽ ഇനിയുള്ള ഒരു മണിക്കൂറിൽ നിങ്ങളെ ഒട്ടും ബോറടിപ്പിക്കില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ തുടങ്ങാൻ ശ്രമിക്കുന്നത്. എനിക്ക് തോന്നുന്നു എനിക്ക് തൊട്ട് മുമ്പ് ഇവിടെ കോമേഴ്സ് ക്ലാസ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരുപക്ഷെ ജി എസ് ടി ബില്ലുകൾ തുടങ്ങിയ വലിയ വലിയ കണക്കൂട്ടുകളും ടാക്സിൻ്റെയൊക്കെ കണക്കുകൾ കേട്ട് ഒരുപക്ഷെ നിങ്ങൾ മറ്റൊരു ലോകത്തായിരിക്കുക. അവിടെ നിന്നാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ മൊത്തമായി ഒരു മാധ്യമ മേഖലയിലേക്ക്
കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അത് എത്രമാത്രം ചലഞ്ച് ഉള്ളതാണെന്ന് ഞാൻ ഒരുപക്ഷെ മനസ്സിലാക്കുന്നു. കാരണം ഒരു മണിക്കൂറിനുള്ളിൽ ഈ മാധ്യമ മേഖലയിലെ വലിയ മാറ്റങ്ങളെ ഈ മൾട്ടിമീഡിയ ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിക്കുന്ന ഈ വെബിനാറിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കോവിഡ് സങ്കടകാലത്ത് നമ്മളെല്ലാവരും തന്നെ വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിയുകയാണ്. ലോകം തന്നെ വീടിനുള്ളിലേക്ക് ചുരുങ്ങിപ്പോയ ഒരു കാലഘട്ടമാണ്. ഇവിടെ നവമാധ്യമങ്ങളെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇന്നിവിടെ ഈ ഒരു ലാപ്ടോപ്പിന്റെയും അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിൽ നിന്നുകൊണ്ട് പരസ്പരം ലോകത്തിൽ നിന്ന് കണക്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഒരുപക്ഷെ ഈ വെബിനാറിൽ ഇന്ത്യക്ക് പുറത്തുനിന്ന് പങ്കെടുക്കുന്ന ഏക വ്യക്തി ഒരുപക്ഷെ ഞാനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയുടെ വളർച്ച. എല്ലാം ലോകമെല്ലാം ഒരു വിരൽ തുമ്പിലേക്ക് മാറിയ പുതിയ കാലഘട്ടം. അതിനാൽ അടുത്ത ഒരു മണിക്കൂറിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ശ്രമിക്കുന്നത് ഒന്നിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിനു മുമ്പായി എനിക്ക് നാല് കാര്യങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ അനിവാര്യമാണ്. ഒന്ന്, നിങ്ങളുടെ അറ്റൻഷൻ, പൂർണ്ണമായ ശ്രദ്ധ. രണ്ട്, നിങ്ങളുടെ സെൽഫ് അവയർനെസ്, സ്വയം അവബോധം. മൂന്ന്, നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റി, അതായത് നിങ്ങളുടെ വഴക്കം. അവസാനത്തേതും നാലാമത്തേതുമായത് നിങ്ങളുടെ സ്റ്റെബിലിറ്റി ഉള്ള ഫോക്കസ്, അതായത് സ്ഥിരതയുള്ള നിങ്ങളുടെ ഫോക്കസ്. ഈ നാല് ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം ഞാൻ പ്രതിനിധീകരിക്കുന്നത് നാലു എന്ന ഒരു അക്ഷരമുള്ള പ്രൊഫഷനാണ്, ന്യൂസ്. നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നാല് അക്ഷരങ്ങളുള്ള ഈ മേഖല. എന്നുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ എനിക്ക് അടുത്തൊരു മണിക്കൂറിൽ നിങ്ങൾ എൻ്റെ ഒപ്പം ചെലവിടുമെന്ന ഉറച്ച വിശ്വാസം എനിക്ക് നിർമ്മലയിലെ വിദ്യാർത്ഥികളിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും ഇത് നമുക്ക് വളരെ രസകരമാക്കാം, ആനന്ദകരമാക്കാം. ഇതൊരു മറ്റൊരു വ്യത്യസ്തമായ ഒരു ഓർമ്മയാകാൻ ഞാൻ ശ്രമിക്കുകയാണ്. മീഡിയ നമ്മൾ നാലായിട്ടാണ് പൊതുവെ വീണ്ടും ഞാൻ നാലിലേക്ക് വരാണ്. മീഡിയ നമ്മൾ നാലായി തരംതിരിക്കുകയാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ടായിരുന്നു ഒരു കാലഘട്ടം പ്രിന്റ് മീഡിയ. അത് മാറി പിന്നീട് ടെലിവിഷൻ മീഡിയയിലേക്ക് വന്നു, റേഡിയോകൾ വന്നു, ന്യൂ മീഡിയ അതായത് സമൂഹ മാധ്യമങ്ങൾ എന്ന നാലാം തരത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഒരു വീടിന്റെ കാഴ്ചയിലേക്ക്, ഒരു വീടിനകത്തിട്ട കാഴ്ചയിലേക്ക് നിങ്ങൾ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഒരു വീടിനകത്തെ കാഴ്ചയിലേക്ക് ഒന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിഷ്വലൈസ് ചെയ്യണം. നിങ്ങളൊക്കെ വിഷ്വൽ മീഡിയക്കാരും മൾട്ടിമീഡിയക്കാരൊക്കെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വിദ്യാർത്ഥികൾ, നിങ്ങൾ ഒരു വീടിന്റെ അകത്തളത്തിലേക്ക് പോവുകയാണ് നിങ്ങളുടെ കാഴ്ചയിൽ. ഞാൻ ഒരു കടുത്ത ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് എന്താണ്? ഒരു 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 വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? മര്യാദയാണ്. നമ്മുടെ സംസ്കാരം പഠിപ്പിച്ചിരിക്കുന്ന എന്താണ്? അതിഥി ദേവോ ഭവ എന്നാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. അതായത് കൈകൾ കൂപ്പിക്കൊണ്ട് ഒരു അതിഥിയെ സ്വീകരിക്കണമെന്നാണ് നമ്മളോട് പഠിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ചരിത്രം പഠിപ്പിക്കുന്നു, നമ്മുടെ സംസ്കാരം പഠിപ്പിക്കുന്നു, നമ്മുടെ അധ്യാപകർ പഠിപ്പിക്കുന്നു. അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് കൈയും കൂപ്പിയാണ് നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ അതിഥികളെ. പക്ഷെ എത്ര പേർ ഇന്ന് കൈകൂപ്പിയാണ് ഇന്ന് ഈ അതിഥികളെ സ്വീകരിക്കുന്നത്? നമ്മൾ ഈ കൈകൂപ്പുന്ന കാഴ്ച ഇന്ന് കാണുന്നത് എവിടെയാണ്? വിമാനത്താവളങ്ങളിൽ, എയർപോർട്ടുകളിൽ, അല്ലെങ്കിൽ ഫ്ലൈറ്റിനകത്ത് കയറുന്ന ക്യാബിൻ ക്രൂ കൂടി വന്നാൽ, ഹോട്ടലിൽ ചെന്നാൽ റിസപ്ഷനിസ്റ്റ് ആണ് കൈകൾ കൂപ്പി സ്വീകരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരാൻ കാരണം ഈ കൈകൾ കൂപ്പുന്നതിൻ്റെയും അതിഥിയെ സ്വീകരിക്കുന്നതിൻ്റെയും സംസ്കാരം നമ്മൾ മറന്നുപോയത് ഒരു പരിധിവരെ കാരണം മാധ്യമങ്ങളാണ്, സോഷ്യൽ മീഡിയ ആണ്. കാരണം ഒരു വീട്ടിലകത്ത് കയറി ചെന്നാൽ നമ്മൾ കാണുന്നത് ആ വീട്ടിലെ ഗ്രഹനാഥൻ തൻ്റെ മൊബൈൽ ഫോണിൽ 24 മണിക്കൂറും അല്ലെങ്കിൽ വലിയൊരു സമയം ജീവിതത്തിൽ ന്യൂസുകളോ മറ്റോ കോണി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ തൻ്റെ മൊബൈൽ ഫോണിലൂടെയോ ടിവിയിലൂടെയോ ഫുൾ ടൈം വാർത്തകളും പ്രോഗ്രാം കാണുന്നു. ഇനി ഗ്രഹനാഥയെ കണ്ടാൽ, വീട്ടമ്മയിലേക്ക് പോയാൽ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? വീട്ടമ്മ ഒരുപക്ഷെ യൂട്യൂബിലൂടെ തൻ്റെ കുക്കിംഗ് ക്ലാസ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. യൂട്യൂബിലൂടെ തന്നെ ഇപ്പോൾ കോവിഡ് കാലത്ത് എല്ലാ വീടുകളിലും കുക്കിംഗ് ഒരു റെവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ പരീക്ഷണങ്ങൾ, എല്ലാവരും വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാണ്. എല്ലാവരും യൂട്യൂബിൽ തുടങ്ങുന്നു, യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങുന്നു, എല്ലാവരും യൂട്യൂബിലൂടെ താരങ്ങളായി മാറുകയാണ്. നല്ല കാര്യം, ഐ റിയലി അപ്രീഷിയേറ്റ്, സംശയമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന ഉള്ളടക്കം കൂടി നന്നാവണം. അപ്പോൾ എല്ലാവരും, സ്ത്രീകളൊക്കെ തന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ കുക്കിംഗ് ക്ലാസ്സിൻ്റെയും അല്ലെങ്കിൽ പക്ഷേ കാണാതെ പോയ കണ്ടുമടുത്ത ടെലിവിഷൻ പൈങ്കിളി സീരിയലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. ഇനി മകനെ തെരഞ്ഞപ്പോൾ ഞാൻ വീട്ടിലെ മകനെ കണ്ടത്, ആ മകൻ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ സെർച്ച് ചെയ്യുന്ന മകനെ ഞാൻ കണ്ടത്. ആ വീട്ടിലെ മൂത്ത മകൻ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ സെർച്ച് ചെയ്യാണ്. രണ്ടാമത്തെ മകനെ നോക്കിയപ്പോൾ അവൻ കണ്ടത് വാട്സപ്പിൽ എന്തോ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിലൂടെ വലിയ ഗൗരവമായ വിഷയം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആകെ പ്രതീക്ഷ, എന്നാ ശരി ഇളയ മകനിൽ ഒന്ന് കാണാം. ഇളയ മകനെ ഞാൻ ചെന്നപ്പോൾ അവൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തിരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണ് നമുക്ക് സംഭവിച്ചത്? ഇപ്പോ
ആർക്കും പരസ്പരം സംസാരിക്കാൻ സമയമില്ലാതായി. ആർക്കും പരസ്പരം മുഖത്തോട് മുഖം നോക്കാൻ സമയമില്ലാതായിരിക്കുന്നു. ആ ഒരു പുതിയ സമൂഹത്തിലാണ് ഈ വെബിനാർ സീരീസ് നടക്കുന്നത്. അതായത് അന്തസ്സായി തല ഉയർത്തിനിൽക്കേണ്ട നമ്മൾ മലയാളികൾ, വളരെ മാതൃകാപരമായി തല ഉയർത്തിനിൽക്കേണ്ട മലയാളികൾ, ഒരു പുതിയ മുഖമാണ് ഇത് കണ്ടത്. പൃഥ്വിരാജ് പറഞ്ഞ പോലുള്ള പുതിയ മുഖമല്ല ഇത്, മറ്റൊരു വികൃത മുഖമായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? മുഴുവൻ സമയം മലയാളി തല താത്തിരിക്കുകയാണ്. തല പൊക്കി നോക്കാൻ മലയാളിക്ക് രണ്ട് സമയം വേണ്ടി വന്നു. ഒന്ന് പ്രളയം വരേണ്ടി വന്നു. ചാലക്കുടിയൊക്കെ എത്രമാത്രം പ്രളയത്തിൽപ്പെട്ട കഥ ഞാൻ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്ത ആളാണ്. ഒരുപാട് പ്രവാസികളുടെ മക്കൾ ഇവിടെ കുടുംബങ്ങളൊക്കെ ഇവിടെ ദുബായിൽ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. എന്റെ വീട്ടിൽ വെള്ളം കയറി, ചാലക്കുട പോയി വെള്ളം കയറി എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാസിക്ക് അല്ലെങ്കിൽ മലയാളിക്ക് തൊട്ടടുത്ത വീട്ടിലെ താമസക്കാരനാരെന്നറിയാൻ കോവിഡ് വരേണ്ടി വന്നു. തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന, ഗൾഫിലും മോശമൊന്നുമല്ല, തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന മലയാളിയോ ഗുജറാത്തിയോ നോർത്ത് ഇന്ത്യനോ വിദേശിയോ അറബി ആയിക്കോട്ടെ, അവൻ ആരെന്നറിയാൻ ഇവിടെ ഗൾഫിലും കേരളത്തിലും ഒക്കെ ഇപ്പോൾ കോവിഡ് രോഗം വരേണ്ടി വന്നു. കാരണം നമുക്ക് സമയമില്ല. ഇപ്പോൾ എല്ലാവർക്കും സമയമുണ്ട്, സ്വന്തമായി ഇരുന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ സമയം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ പുതിയ കാലഘട്ടം നമുക്ക് നൽകിയ ചില വെല്ലുവിളികളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് തല പൊക്കി നോക്കാൻ ഒരു കോവിഡും അല്ലെങ്കിൽ തല പൊക്കി നോക്കാൻ ഒരു പ്രളയം വരേണ്ടി വേണോ? ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതാണോ നമ്മുടെ മത്സരം? അതാണോ നമ്മുടെ ചെയ്യേണ്ടത്? ഒരു ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ ആയിരുന്നു. അല്ലെങ്കിൽ നാം വാങ്ങിയ നമ്മുടെ കൂട്ടുകാരുടെയോ നമ്മുടെ കൂട്ടുകാരുടെയോ ബർത്ത്ഡേ വിഷസ് അല്ലെങ്കിൽ അവരുടെ ആശംസകളൊക്കെ നല്ല കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പുതിയ ഡ്രസ്സ് വാങ്ങുന്നു, പുതിയ വാഹനമാകുന്നു, പുതിയ സ്വർണമാകുന്നു, പുതിയ മാല വാങ്ങുന്നു, പുതിയ ഗിഫ്റ്റ് കിട്ടുമ്പോൾ അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. പക്ഷേ സ്വന്തം മാതാപിതാക്കളുടെ ജന്മദിനമോ വിവാഹ വാർഷികത്തിലോ ഇതൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ പലപ്പോഴും സംഭവിക്കുന്നത് ആശംസകളൊക്കെ നേരാൻ നേരിട്ട് പറയാൻ മടിയാം. സ്വന്തം മാതാപിതാക്കളെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ഒരു വിവാഹ ബർത്ത്ഡേ അല്ലെങ്കിൽ വിവാഹ ആശംസകയോ ബർത്ത്ഡേയോ വിഷ് ചെയ്യാൻ നിങ്ങൾ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഈ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാം ഒരു പേരിന് ഒരു ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒരു പോസ്റ്റ് ഇട്ട് അവസാനിപ്പിക്കുകയാണ്. സുഹൃത്തിന്റെ പോലും, സുഹൃത്തിലൊക്കെ നല്ലതാണ്, ഒറ്റപ്പെട്ടിരിക്കുമ്പോഴൊക്കെ വലിയ ആശ്വാസമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ അവിടെ ചില തിരുത്തലുകൾ അനിവാര്യമായി ചെയ്യേണ്ടതുണ്ട്. അവിടെയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്. മീഡിയ ഉണ്ടാക്കിയ വലിയ മാറ്റങ്ങളുണ്ട്, അത് നെഗറ്റീവാവാം പോസിറ്റീവാവാം, പക്ഷെ നമ്മൾ അത് മാറ്റാൻ കൂടി തയ്യാറാകണം. ആർക്കോ വേണ്ടി ചെയ്യുന്ന ഒരു ഫോട്ടോഷൂട്ടായി നമ്മുടെ ജീവിതം മാറരുത്. ആർക്കോ വേണ്ടി ചെയ്യുന്ന ലൈഫിൽ വാല്യൂസ് ഇല്ലാത്ത ഒരു കാര്യമായി മാറരുത്. നാം എന്ത് ചെയ്യുന്നു, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു, നമ്മൾ എന്ത് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഐഡന്റിറ്റിയാണ്. നിർമ്മല കോളേജ് കുട്ടികൾ, എനിക്കറിയാം നാളെ മുതൽ നിങ്ങൾ ഇനി ചിന്തിച്ചിട്ടേ പ്രവർത്തിക്കുകയുള്ളൂ. നാളെ മുതൽ നിങ്ങൾ കാര്യം ഷെയർ ചെയ്യണമെങ്കിൽ ഇത് എന്റെ ഐഡന്റിറ്റിയെ ബാധിക്കുന്ന വിഷയമാണ്. ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്ത് ഷെയർ ചെയ്യുന്നു, എന്ത് പറയുന്നു എന്നത്, ഞാൻ സോഷ്യൽ മീഡിയയോട് എന്ത് പറയുന്നു എന്നത് നിങ്ങളുടെ ഐഡന്റിറ്റിയാണ് മക്കളെ. അത് നിങ്ങൾ തിരുത്താൻ ചിന്തിപ്പിക്കേണ്ടത് ഇത്തരം ചർച്ചകളിലൂടെയും ക്ലാസ്സുകളിലൂടെയാണ്. ഒരാളുടെ ജീവിതത്തിൽ 40 സെക്കൻഡുകളിൽ അവന്റെ ഒരു നമ്മുടെ ഓരോ 40 സെക്കൻഡിലും സോഷ്യൽ മീഡിയ, സമൂഹ മാധ്യമങ്ങൾ നമ്മുടെ ചിന്തകളെ തടസ്സപ്പെടുത്തുന്നതാണ് കാലഘട്ടം തെളിയിക്കുന്നത്. നമ്മുടെ ചിന്തകളെയെല്ലാം വളരെ വളരെ ഡിസ്റ്റർബ് ചെയ്യുന്നു സോഷ്യൽ മീഡിയ. ഒരാൾ ഒരു ദിവസം 150 തവണയെങ്കിലും തന്റെ മൊബൈൽ ഫോൺ എടുത്ത് നോക്കുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത്. ദാറ്റ് മീൻസ് നമ്മൾ എല്ലാവരും തിരക്കാണ്, എന്ത് നടക്കുന്നു അറിയാനുള്ളൊരു തിരക്കാണ്. നമ്മുടെ പൊതുബോധം നിർമ്മിക്കുന്നത് സമൂഹ മാധ്യമമായി മാറിയിരിക്കുന്നു. അത്ര സംശയം വേണ്ട. നമ്മുടെ പൊതുബോധം എന്നത് ഇപ്പോൾ സമൂഹ മാധ്യമം തീരുമാനിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, മാതാപിതാക്കളുടെ ആശംസകൾ നേരാൻ പോലും നമുക്ക് സമയമില്ല. അപ്പോൾ ഇത്തരം ഘട്ടത്തിൽ ഒരു മാറ്റം അനിവാര്യമാണ്. വീണ്ടും ഒരു ഓണക്കാലം വരികയാണ്. അടുത്താഴ്ച തിരുവോണമാണ്, അത്തം കഴിഞ്ഞു, ഓണത്തിന്റെ വലിയ ഫീലാണ് കേരളത്തിലും ഗൾഫിലും. പക്ഷെ കോവിഡ് കാലമായതിനാൽ നമ്മൾ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ അടുത്താണെങ്കിലും ശരീരം കൊണ്ട് നമ്മൾ അകലം പാലിച്ചുകൊണ്ടാണ് ഈ ഓണത്തെ വരവേൽക്കുന്നത്. മാവേലി നാണു വാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെയെന്ന വലിയ അർത്ഥമുള്ള വരികളാണ് നമ്മൾ പഠിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നതും, നമ്മളെ പഠിപ്പിച്ചതും. പക്ഷെ ഒരിക്കലും ശരിയാകില്ലെന്ന് വിചാരിച്ച ആ വരികളാണ് പക്ഷേ 2018 പ്രളയം വന്നപ്പോൾ അതെല്ലാം യാഥാർത്ഥ്യമായത്. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെയായി 2008 പ്രളയം വേണ്ടി വന്നു ഒന്നായി മാറാൻ. അവിടെയും സോഷ്യൽ മീഡിയ പോസിറ്റീവായി ഇടപെട്ടു, മാധ്യമങ്ങൾ ഇടപെട്ടു, വാർത്തകൾ തത്സമയം നിങ്ങൾ എത്തിച്ചു, നിങ്ങൾ കണ്ടു, നിങ്ങൾ ദുരിതം തിരിച്ചറിഞ്ഞു, നിങ്ങൾ ആശ്വാസമായി ഓടിയെത്തി, നിങ്ങൾ സമാധാനത്തിന് സഹായം ഓടി നൽകി, അരിയെത്തിച്ചു, ഭക്ഷണം എത്തിച്ചു, സൂപ്പർ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ വലിയ ഇടപെട്ടു, സംഘടനകൾ, പഞ്ചായത്ത് മെമ്പർമാർ വരെ സജീവമായി ഇടപെട്ടു നമ്മൾ കണ്ടു. ചാലക്കുടിയും ഒട്ടും മോശമല്ല. പക്ഷെ അവിടെ എന്താണ് വന്നത്?
പണവും ആരോപണവുമല്ല നമ്മൾ മാറ്റിവെച്ചു. ജാതിയും മതവുമല്ല നമ്മൾ മറന്നു. പ്രായവും കോപ്രായവും നമ്മൾ മറന്നു. രാഷ്ട്രീയം മറന്നു. പിണറായും ചെന്നിത്തലും തമ്മിലുള്ള ദൂരം എല്ലാം കുറഞ്ഞ് അവർ അടുത്തു. വർഷങ്ങളായി നമ്മൾ വെട്ടിപ്പിടിച്ച പലതും നമ്മൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് തിരിച്ചു പിടിച്ചു. അവിടെയും ആശ്വാസമേറ്റത് നമ്മൾ മാധ്യമങ്ങളായിരുന്നു. അവിടെ നമ്മുടെ തത്സമയ നമ്മുടെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ കണ്ടത് പ്രവാസികൾ ലോകത്ത് നിന്ന് ഗൾഫിൽ നിന്നൊക്കെ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ ഒരുപാട് പേർ തൻ്റെ പെരുന്നാൾ ഈദ് പെരുന്നാളും ഓണക്കോടിയും വരെ മാറ്റിവെച്ച് ആ പൈസ വരെ ആ പണം വരെ നാട്ടിലേക്ക് അയച്ചു, കേരളത്തിനെ ദാനം ചെയ്തു. മീൻപിടുത്തക്കാർ നമുക്ക് മനുഷ്യത്വത്തിന്റെ പുതിയ മീനിങ് പഠിപ്പിച്ചു തന്നു, ശരിയല്ലേ? മുക്കുവർ കൈപ്പിടിച്ച് പൊക്കുന്നവരാണെന്ന് നമ്മൾ തിരിച്ചറിയിച്ചു. അത് വലിയ അർത്ഥമുള്ള വാക്കുകളാണ്. ഭൂപടത്തിൽ ഇന്ത്യയുടെ ഭൂപടത്തിൽ ഏറ്റവും താഴെയാണ് കേരളം, പക്ഷേ അതിജീവനത്തിൽ നമ്മൾ വളരെ മുകളിലാണെന്ന് തെളിയിച്ചതായിരുന്നു ആ സംഭവം. നമ്മുടെ ഈഗോയും നമ്മുടെ അഹങ്കാരവും കോംപ്ലക്സ് എല്ലാം തന്നെ ആ പ്രളയത്തിൽ ഒഴിച്ചു പോയെന്ന് ഞാനും വിശ്വസിച്ചു, നിങ്ങളും വിശ്വസിച്ചു. എങ്കിൽ അതാണോ സംഭവിച്ചത്? അല്ല. ഒടുവിൽ ഉടൻ തന്നെ ശബരിമലയിലെ യുവതി പ്രവേശനം സംബന്ധിച്ച വിവാദമായ വിഷയം വന്നു. കാരണം അതും നമ്മളൊക്കെ മീഡിയയിലൂടെ കണ്ടതാണ്. എന്തായിരുന്നു വിഷയം? നമ്മൾ പരസ്പരം കണ്ടു, തമ്മിലടിച്ചു, ബഹളം വെച്ചു, തർക്കം വെച്ചു, ബഹളം, ഹർത്താൽ, ബന്ദ്. എന്തായിരുന്നു കണ്ടത്? അതുവരെ മലയാളി കണ്ടത്, നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത് എന്തായിരുന്നു? മനുഷ്യത്വത്തിന്റെ മുഖമായിരുന്നു. ഇപ്പൊ എന്ത് സംഭവിച്ചു? ഒരു വിവാദ വിഷയം വന്നപ്പോൾ നമ്മൾ നേരെ മലയാളികൾ മറന്നു. നമ്മൾ നേരെ സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കി, നമ്മൾ പോസ്റ്റ് ഇട്ടു, ഷെയർ ഇട്ടു, നമ്മൾ പരസ്പരം ചേർത്ത് ചെളിവാരിയെറിഞ്ഞു. അതുവരെ ലോക മലയാളി ലോകത്തിന് മുന്നിൽ മലയാളികൾ മാതൃകയാണെന്ന് പറഞ്ഞവർ സോഷ്യൽ മീഡിയയിലൂടെ പരസ്പരം ചെളിവാരിയെറിഞ്ഞു. മനുഷ്യർ കൂടിയപ്പോൾ മനുഷ്യത്വം ഇല്ലാതായി കാലഘട്ടമാണത്. വൃദ്ധസദനങ്ങളുടെ എണ്ണം വർദ്ധിച്ച കാലഘട്ടമാണത്. ഗൾഫിലൊക്കെ, വിദേശത്തൊക്കെ, അമേരിക്ക, യൂറോപ്പിലൊക്കെ ഒരുപാട് ഗൾഫുകാർ മക്കളുണ്ട്. തൃശ്ശൂർ ജില്ലക്കാരും എറണാകുളക്കാരും മോശക്കാരല്ല. ഇവരുടെയൊക്കെ അച്ഛനും അമ്മയും ഒക്കെ നാട്ടിൽ വൃദ്ധസദനത്തിൽ കഴിയുകയാണ്. മാസാമാസം പണം അയച്ചു കൊടുക്കുകയാണ്. എന്തിനെ പണം അയച്ചു കൊടുക്കുന്നു പറയുന്നു? എന്റെ മകനെ ഒന്ന്, എന്റെ അച്ഛനമ്മയെ നോക്കണം, ഞാൻ പൈസ അയക്കുന്നുണ്ട്. ഇവരൊക്കെ നോക്കാൻ സമയമില്ല. വൃദ്ധസദനങ്ങളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എഫ് ബിയിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആത്മസുഹൃത്തുക്കൾ എല്ലാവർക്കും ഉണ്ട്, പക്ഷെ യഥാർത്ഥ ജീവിതത്തിൽ ആർക്കും സുഹൃത്തുക്കളില്ല. ആംബുലൻസ്, ഒരു അസുഖം വന്നാൽ ഇന്ത്യയിൽ നമ്മൾ കണ്ടു ആംബുലൻസ് വരാതെ ഒരു വലിയ വാർത്ത നമ്മൾ കണ്ടു. ഒരാൾ ബോഡി ദേഹത്തെടുത്ത് നടക്കുന്നു, വയ്യാത്ത ആളെ ആശുപത്രി കൊണ്ടുപോകുന്നു നമ്മൾ കണ്ടു. ആംബുലൻസിനേക്കാൾ വേഗത്തിൽ വീട്ടിലേക്ക് കെ എഫ് സിയും പിസയും എത്തുന്ന പുതിയ കാലഘട്ടത്തിലാണ് നിങ്ങളും നമ്മളും ജീവിക്കുന്നത്. ഒരു കൂട്ടർ നമ്മളോട് സ്വർണം വാങ്ങാൻ പറയുന്നു, മറുകൂട്ടർ പറയുന്നു സ്വർണം എന്തിനാ വീട്ടിൽ വെക്കണേ, അത് പോയി പണയം വെച്ചുകൂടെ ചോദിക്കുന്നു. അതും പരസ്യമായി വരുന്നു. ഈ പണയം വെച്ചാൽ പിന്നെ ചോദിക്കും, വൈകിട്ട് എന്താ പരിപാടി, ഇത് വിറ്റ് കാശാക്കി രണ്ടെണ്ണം അടിച്ചുകൂടെ, ഇത് മറ്റൊരു പരസ്യം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന പരസ്യങ്ങളും ബഹു സോഷ്യൽ മീഡിയകളും ചിത്രങ്ങളും ലോകത്താണ് ഞാനും നിങ്ങളും നിർമ്മലയിൽ വിദ്യാർത്ഥികളൊക്കെ ഇപ്പോൾ ഈ വെബിനാർ വീക്ഷിക്കുന്നത്. 4 വർഷമായി ഗർഭിണിയായി, 4 വർഷമായി ഗർഭമായി നടക്കുന്ന പൈഗ്ലി മെഗാ സീരിയലിന്റെ കാലഘട്ടത്തിലാണ് നിങ്ങൾ. സത്യമല്ലേ? സ്വന്തം മരുമകളെ പാമ്പിന്റെ വിഷം കൊത്തിവെച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന പുതിയ കാലഘട്ടത്തിലെ അമ്മായിമാരെയും അമ്മമാരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഉത്രയുടെ ജീവിതം നമ്മൾ വായിച്ചിറങ്ങി, ലോകത്തെ ഞെട്ടിച്ചതായിരുന്നു. ഞാനൊരു ഫോറിൻ ജേർണലിസ്റ്റ് ആണ്. എൻ്റെ അടുത്ത് ഇംഗ്ലീഷിൽ വാർത്ത വന്നപ്പോൾ ഇവിടുത്തെ അറബികൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്യുമോ നിങ്ങളുടെ നാട്ടിൽ? ഉത്തരം കിട്ടാതെ തല താത്തിയ നിമിഷങ്ങൾ ഒന്നാണായിരുന്നു അത്. ഇതാണ് നമ്മുടെ കാലഘട്ടം പഠിപ്പിക്കുന്നത്. ഇതാണോ നമ്മൾ ചെയ്യേണ്ടത്? നാം നമുക്ക് തന്നെ ഒരിക്കലും ഇരുട്ടായി മാറരുത് സുഹൃത്തുക്കളെ. മറ്റുള്ളവർക്കെങ്കിലും വെളിച്ചമാകാൻ ഈ സമൂഹത്തിന് നമുക്ക് കഴിയട്ടെ. വാക്കും പ്രവൃത്തിയും എല്ലാം തന്നെ രണ്ടായി മാറുന്ന കാലഘട്ടമാണിത്. ഇവിടെ നാം ഒന്നായിരുന്ന ഫീൽ വരാൻ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. നാം എവിടേക്ക് പോയാലും ലോകത്തിലേക്ക് തിരിച്ചു വരണം. നാം മുന്നോട്ടെന്നത് മാറി നാം എങ്ങോട്ടെന്നതിലേക്ക് ആശങ്കപ്പെടുത്തുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ് നിങ്ങളും നമ്മളൊക്കെ ജീവിക്കുന്നത്. പത്ര സ്വാതന്ത്ര്യത്തിന്റെ 250th വർഷമാണ് വർഷം കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഞാൻ എൻ്റെ പുതിയ തലമുറയോട് ആവശ്യപ്പെടുന്നു, നാം മാറേണ്ടത് വായനയിലാണ്. റീഡിങ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു അതൊരു സാമൂഹ്യ പ്രക്ഷോഭമായി നിങ്ങൾ മാറ്റിയെടുക്കണം. പുസ്തക വായന എന്നത് ഒരു സാമൂഹ്യ പ്രക്ഷോഭമായി നിങ്ങൾ മാറ്റിയെടുക്കണം. കാരണം മാറ്റങ്ങളുടെ പതാക വാഹകരാവേണ്ടതാണ് യഥാർത്ഥ എഴുത്തുകാർ, യഥാർത്ഥ ജേർണലിസ്റ്റുകൾ, മൾട്ടിമീഡിയ വിദ്യാർത്ഥികൾ, അധ്യാപകരൊക്കെ തന്നെ മാറ്റങ്ങളുടെ പതാക വാഹകരായി മാറേണ്ടതാണ്. കാലഘട്ടം അനിവാര്യമാകും അത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യ പത്രസ്വാതന്ത്ര്യവും ഒക്കെ നമ്മൾ കണ്ടു, ലോകത്തിന് സ്വാതന്ത്ര്യം കണ്ടു. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ പൂമുഖ പടിവാതിരിക്കൽ വെടിയേറ്റ് വീണ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഗൗരി ലങ്കേഷ് എന്നാണ് അവരുടെ പേര്.
കർണാടകയിലെ, നമ്മുടെ കേരളത്തിൽ തൊട്ടടുക്കുന്ന കർണാടകയിലെ ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു സംഭവം. 2017 സെപ്റ്റംബർ 5 വീടിന്റെ, സ്വന്തം വീടിന്റെ പൂമുഖ പടിവാതിൽക്കൽ അവർ വെടിയേറ്റ് മരിച്ചത്. എത്ര പേരത് കണ്ടു വായിച്ചു എന്ന് എനിക്കറിയില്ല. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, അവരുടെ വീടിന്റെ വാതിൽപ്പടിയിൽ കട്ടപ്പിടിച്ച ഹൃദയത്തിന്റെ രക്തം ലോകമാധ്യമങ്ങളുടെ ലോകം വായിച്ചറിഞ്ഞു. സോഷ്യൽ മീഡിയയുടെ വലിയ വാർത്ത അയച്ചു. എന്താണ് സംഭവിച്ചത്? ജേർണലിസ്റ്റായി പിന്നീട് ആക്ടിവിസ്റ്റായി മാറിയ ഗൗരിയുടെ കഥ നിങ്ങൾ അറിഞ്ഞിരിക്കണമായിരുന്നു. അതായത് മനുഷ്യന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശരീരത്തിൽ കൂടിയാണ് അന്ന് ആ വെടിയുണ്ട കൊണ്ടത്. ഗൗരി ലങ്കേഷ് വെടിയേറ്റ് വീണപ്പോൾ മാധ്യമ പ്രവർത്തകർ മാത്രമല്ല, ഇന്ത്യ തന്നെ ഞടങ്ങി. നിങ്ങൾ അറിഞ്ഞത് എങ്ങനെയാ? അത് മാധ്യമങ്ങളിലൂടെയാണ്. അതാണ് പുതിയ മാറ്റം. സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞാലും വിമർശിക്കപ്പെടുമ്പോൾ വ്യക്തിപരമായി തേജോവധം ചെയ്യുകയും വ്യക്തിപരമായി ഇല്ലാതാക്കുകയും ചെയ്യുന്ന പുതിയ സംസ്കാരത്തിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ മാറുന്നുണ്ടോ നിങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മൻ കി ബാത്തുകളുടെയൊക്കെ മധുര പദങ്ങൾക്കപ്പുറം നാം അറിഞ്ഞിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട് സുഹൃത്തുക്കൾ. അതിലൊന്ന് നാം ചെയ്യേണ്ടത്, വിവേകമുള്ള ഭരണകൂടങ്ങൾ ചെയ്യുന്നപ്പോഴും ജനങ്ങളെ അവരുടെ വിയോജിപ്പുകൾ തോക്കിന് പകരം പേന കൊണ്ട് പ്രകടിപ്പിക്കാൻ അനുവദിക്കണം എന്നതാണ്. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം, അതാണ് യഥാർത്ഥ സഹിഷ്ണുത, അതാണ് യഥാർത്ഥ മാധ്യമ സ്വാതന്ത്ര്യം. പത്രസ്വാതന്ത്ര്യത്തിന്റെ പട്ടിക പരിശോധിച്ചപ്പോൾ 150 രാജ്യങ്ങളുടെ ആകെ പട്ടികയിൽ ഇന്ത്യയുടെ പൂർത്തി സ്ഥാനം, നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം 136 ആണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഫ്രാൻസ് ആസ്ഥാനമായ റിപ്പോർട്ടേഴ്സ് വിത്ത് ബോർഡേഴ്സ് എന്ന രാജ്യാന്തര കൂട്ടായ്മയുടെ ഏറ്റവും പുതിയ കണക്കിലാണ് നമ്മുടെ രാജ്യത്തിന്റെ പത്രസ്വാതന്ത്ര്യത്തിന്റെ ഈ സൂചിക ഇൻഡെക്സ് വ്യക്തമാക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, പുറത്തുനിന്നുള്ള ഭീഷണിയേക്കാൾ ഏറ്റവും വലുതാണ് സുഹൃത്തുക്കളെ നമ്മുടെ അകത്തുനിന്നുള്ള ഭീഷണി. അത് കോളേജിനകത്തുനിന്നാവാം, അതൊരു പക്ഷേ സ്വന്തം കുടുംബത്തിനാവാം, സ്വന്തം നാട്ടിനാവാം. നമുക്ക് അകത്തുനിന്ന് തന്നെ ഭീഷണി വരുന്ന പുതിയ കാലഘട്ടത്തിൽ അവിടെ ഒരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവണം. 1992 മുതൽ ഇതുവരെയായി ഞാൻ മനസ്സിലാക്കുന്നു 30 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. കമ്മിറ്റി ഫോർ പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് എന്ന CPJ കണക്കിലാണ് ഈ ആധികാരികമായ കണക്ക് പറയുന്നത്. 30 ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി കാണാതായ കണക്കുകൾ ഞാൻ പറയുന്നില്ല, അതിന്റെ റിപ്പോർട്ടുകളൊക്കെ നിങ്ങളെ ഞാൻ പറഞ്ഞ് അത് വിഷമിപ്പിക്കുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ലോകത്തിന്റെ പുതിയ മാധ്യമ സ്വാതന്ത്ര്യം. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ കേരളത്തിൽ വന്നതിന്റെ, ആദ്യമായി മലബാറിൽ വന്നതിന്റെ 100 ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 18 നമ്മളൊക്കെ ആഘോഷിച്ചത്. നമ്മളത് കണ്ടു അല്ലെ? 1920 ഓഗസ്റ്റ് 18 നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ആദ്യമായി നമ്മുടെ കേരളത്തിലെത്തിയത്. 2020 ഓഗസ്റ്റ് 18 ഇറങ്ങിയ മലയാള മനോരമ ദിനപത്രം, ഞാൻ നേരത്തെ ജോലി ചെയ്ത സ്ഥാപനമാണ് മനോരമ പത്രം, ആ അന്ന് ഈ പത്രം ഇറക്കിയത് 100 മുമ്പ് പ്രസിദ്ധീകരിച്ച ആ പത്രത്തിന്റെ ഒരു പുനഃപ്രസിദ്ധീകരണമായി നടത്തിയിട്ടായിരുന്നു. അതായത് 100 മുമ്പ് ഗാന്ധിജി കേരളത്തെ തൊട്ടപ്പോൾ, ആദ്യമായി തൊട്ടപ്പോൾ ഉള്ള അതേ വികാരങ്ങളാണ് 100 കഴിഞ്ഞിട്ടും ഒരു മീഡിയയിലൂടെ പുറത്തു വന്നത്. പക്ഷേ മാതൃഭൂമി ഉൾപ്പെടെയുള്ള മറ്റു മാധ്യമങ്ങളൊക്കെ വളരെ ഭംഗിയായി റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം അവരൊക്കെ വളരെ പഴയ പത്രങ്ങളാണ്, പഴയ സ്ഥാപനങ്ങൾ, ദീപിക ഉൾപ്പെടെയുള്ള പത്ര മുത്തശ്ശിമാരൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് മനോരമ പത്രം ആഴ്ചയിൽ 3 പ്രിന്റ് ചെയ്യുന്നത്, ഇന്നത്തെ പോലെ എല്ലാ ദിവസവും മൾട്ടി കളറിലൊന്നും വരുന്ന പത്രമൊന്നുമല്ല, ആഴ്ചയിൽ 3 പ്രിന്റിങ്. അപ്പോ 1920 ഓഗസ്റ്റ് 18 ഗാന്ധിജി വന്നിട്ട് ഇത് കേരളത്തിലെ ജനങ്ങൾ വായിച്ചത് അന്ന് ഓഗസ്റ്റ് 24 അന്ന് ആ മനോരമ പ്രിന്റ് ചെയ്യുന്നത്. അന്ന് മനോരമ പത്രം പ്രിന്റ് ചെയ്യുമ്പോൾ ഗാന്ധിജിയുടെ ഈ വാർത്തകൾ സഹിതം വരികയാണ്. ഇപ്പോൾ എന്താണ് പറഞ്ഞു വരുന്നത്? 100 മുമ്പുള്ള ചരിത്രം പോലും വളരെ ഈസിയായി ഒരു വിരൽ തുമ്പിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു, ഈ പുതിയ തലമുറയ്ക്ക് കേൾക്കാൻ സാധിക്കുന്നു, വായിക്കാൻ സാധിക്കുന്നു. ഇനിയിപ്പോ അന്ന് ഫോട്ടോകളും ചിത്രങ്ങളും ഇല്ലെങ്കിലും ഇന്ന് അത് കാർട്ടൂണായും ചിത്രമായും വളരെ ഭംഗിയായി ഡിജിറ്റൽ കാലഘട്ടത്തിൽ അത് അവതരിപ്പിക്കാൻ സാധിക്കുന്നു. ഈ ഒരു മാറ്റം നമ്മൾ അടയാളപ്പെടുത്തേണ്ടിരിക്കുന്നു. ഇത് മൾട്ടിമീഡിയയുടെ ഏറ്റവും പുതിയ സ്വാധീനമാണ് കാണുന്നത്. 100 മുമ്പ് ഗാന്ധിജി വന്ന ഇതുപോലും നമുക്ക് ഭംഗിയായി അവതരിപ്പിക്കാൻ സാധിച്ചു. മറ്റൊന്ന്, പരമ്പരാഗതമായ ഒരു മാധ്യമ രീതിയിൽ നിന്നും വലിയ ഒരു മാറ്റങ്ങൾക്ക് വേദിയാകുന്ന കാലഘട്ടമാണിത്. അതായത് നേരത്തെ നമുക്ക് എന്താണ് മാറ്റം എന്ന് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞ പോലെ പ്രിന്റ് മീഡിയയുടെ കാലഘട്ടമായിരുന്നു, ഇപ്പോൾ അത് മാറി ടെലിവിഷനും റേഡിയോയും സോഷ്യൽ മീഡിയയുമായിട്ട് വളരെ സജീവമായിട്ട് നമ്മൾ പോവുകയാണ്. സമൂഹ മാധ്യമങ്ങളുടെ അമ്പരപ്പിക്കുന്ന സ്വാധീനമാണ് പരമ്പരാഗത മാധ്യമങ്ങളിൽ ഉണ്ടാക്കിയ വലിയ മാറ്റം. പരമ്പരാഗത മാധ്യമങ്ങൾ സമൂഹത്തിന് അത്രയൊന്നും ഒരു അനിവാര്യമല്ല എന്നൊക്കെ ഒരു വികാരമൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി.
അതിനാൽ തന്നെ ഒരു വലിയ ചേഞ്ച്, വലിയൊരു ചലഞ്ച് ഈ ഒരു സെമിനാർ വെബിനാറിന്റെ ഡിസ്കഷൻ സബ്ജക്റ്റ് പറയുന്ന പോലെയുള്ള ഒരു വലിയൊരു ചലഞ്ചിന്റെ ഒരു കാലഘട്ടത്തിലാണ്. ഇനി എന്തുകൊണ്ടാണ് അങ്ങനെ ആവുന്നത്? അഭിപ്രായ രൂപീകരണത്തിന്റെ ഒരു പങ്ക് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതിനകത്ത് അഭിപ്രായ രൂപീകരണം, പൊതുജനങ്ങളുടെ അഭിപ്രായ രൂപീകരണത്തിൽ പരമ്പരാഗതമായ മാധ്യമങ്ങളെക്കാൾ ഇപ്പോൾ സ്വാധീനമുള്ളത് സോഷ്യൽ മീഡിയക്കാണ്. നമ്മൾ പറഞ്ഞ പത്ര മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനേക്കാൾ സ്വാതന്ത്ര്യമുള്ളത് ഇന്ന് സോഷ്യൽ മീഡിയക്കായി മാറിയിരിക്കുകയാണ്. മറ്റൊരു മാറ്റം വന്നത് എൻ്റെ ഒരു വിലയിരുത്തൽ, മിതമായി സംസാരിച്ചിരുന്ന വളരെ വളരെ ലാളിത്തമായി വളരെ ഗുണമേന്മയോടെ മിതമായി സംസാരിച്ചിരുന്ന രാഷ്ട്രീയ നേതാക്കളെ പണ്ട് നമുക്ക് വലിയ ബഹുമാനമായിരുന്നു. ഒരുപക്ഷെ സിനിമാ താരങ്ങളാവാം, ഒരുപക്ഷെ സാംസ്കാരിക പ്രവർത്തകരായിരിക്കാം. ഇന്ന് പത്രത്തിലൊരു കാഴ്ച കാണാൻ സാധ്യമല്ല. കാരണം അത്തരത്തിൽ സംസാരിച്ചാൽ അത് അവൻ സ്മാർട്ടല്ല എന്ന് കാലഘട്ടം പറഞ്ഞു തുടങ്ങിയ ഒരു മാറ്റത്തും കൂടി ടെലിവിഷൻ വന്നിരിക്കുകയാണ്. അത് നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. അതായത് ഗുണപരമല്ലാത്ത ഒരു വലിയ മാറ്റമായി അതിനെ കാണുന്നു. വളരെ മിതമായി ലാളിത്യമായി സംസാരിച്ചിരുന്ന നമ്മുടെ പക്വതയുള്ള നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും മാതൃകയായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല, മറിച്ച് നമ്മളൊക്കെ ഇന്ന് ചാനൽ ചർച്ചകളിലൂടെ കാണുന്നുണ്ടല്ലോ, അതാണ് അതായിരിക്കണമെന്ന ഡിമാൻഡിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുകയാണ്. അപ്പൊ സമൂഹം നൽകുന്ന ചില വിശേഷണങ്ങളുണ്ട്, അത് മാധ്യമങ്ങൾക്കുണ്ട്. മാധ്യമ പ്രവർത്തനം സവിശേഷമായൊരു തൊഴിലാണ്. ആ തൊഴിലിന്റെ പ്രത്യേകത കണക്കിലെടുത്ത് വേണം സമൂഹം അവർക്ക് ചില ഔദാര്യങ്ങളും ചില നൽകിയിട്ടുണ്ട്. അത് ഒരു വിശേഷമായ അധികാരമായിട്ട് ഞാൻ കാണുന്നു. പക്ഷെ അതൊന്നും തൊഴിലിന് വേണ്ടി മാത്രമുള്ള നിർവഹിക്കപ്പെട്ടിട്ടുള്ള സാർവലൗകികമായ അവകാശം മാത്രമാണ്. അത് അല്ലാതെ തന്റെ വലിയ അവകാശമാണെന്ന് ഒരു മാധ്യമപ്രവർത്തനം തെറ്റിദ്ധരിച്ചാൽ അത് കാലഘട്ടത്തിന്റെ തിരിച്ചടിയായി മാറുമെന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമപ്രവർത്തനമാണ് ഞാൻ. നമുക്ക് ജനാധിപത്യത്തിലെ ദ ഫോർത്ത് എസ്റ്റേറ്റ്, നാലാം തൂണുകളാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ, ഞങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ന് കരുതി ആ തൂണ് പിടിച്ച് ഇളക്കി മാറ്റാനുള്ള അധികാരം നമുക്ക് ആരും തന്നിട്ടില്ല. അതാണ് പക്വതയുള്ള മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയപ്പെടും. എല്ലാവരും മിടുക്കനാണ്, ആരും മോശക്കാരെന്നല്ല പറയുന്നത്. പക്ഷെ ചില ഘട്ടങ്ങളിലൊക്കെ വിമർശനങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനൊക്കെ അതീതമാണെന്ന് ചിന്തിക്കുമ്പോൾ സ്വയം തിരുത്താൻ നമ്മൾ തയ്യാറാവണം. നിർഭാഗ്യവശാൽ മാധ്യമപ്രവർത്തകർക്കിടയിൽ അത്തരമൊരു തെറ്റിദ്ധാരണ ഇപ്പോഴും സജീവമാണ്. അതിരൂക്ഷമായ വിമർശനങ്ങൾക്കൊക്കെ മാധ്യമപ്രവർത്തകരും വിധേയരാകണം. എങ്കിൽ മാത്രമേ ജനാധിപത്യം പൂർണ്ണമാവുകയുള്ളൂ. ജനാധിപത്യം പൂർണ്ണമാണെങ്കിൽ മാധ്യമങ്ങളെ വിമർശിക്കപ്പെടേണ്ടി വരും. മാധ്യമങ്ങൾ സ്വയം വിമർശനത്തിന് കൂടി തയ്യാറാണിരിക്കുന്നു. അവിടെയാണ് ഞാൻ ചിന്തിക്കുന്നത്, എന്താണ് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം? എന്താണ് നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം എന്ന് ഉദ്ദേശിക്കുന്നത്? നിഷ്പക്ഷമായ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് നിങ്ങൾ സംശയിക്കുന്ന പോലെ ഞാനും സംശയിച്ചേക്കാം. കാരണം അതൊരു പരസ്യവാചകം മാത്രമായി മാറുന്ന പുതിയ കാലഘട്ടമാണത്. ഒരു മാധ്യമ സ്ഥാപനത്തിന് എത്രമാത്രം നിഷ്പക്ഷമായി പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്നതുകൂടി ലോകം ചർച്ച ചെയ്യുന്ന കാലഘട്ടമാണത്. നമ്മുടെ എല്ലാം ദേഹത്ത്, നമ്മുടെ ഇടയ്ക്ക് ഉള്ളിൽ സാൻഡ് പേപ്പർ ഇട്ട് ഉരസിയാൽ നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ താല്പര്യങ്ങൾ എന്താന്ന് പലപക്ഷെ പുറത്തു വരും. അത് വ്യക്തി ജീവിതത്തിലായിക്കോട്ടെ, ഏത് ജീവിതത്തിലായിക്കോട്ടെ, നമ്മുടെ നിലപാടുകൾ എന്താന്നൊക്കെ ചിലപ്പോൾ നമുക്കൊന്നും ഉരസി നോക്കിയാൽ, ചിലപ്പോൾ നമുക്ക് അടുത്തൊന്ന് സംസാരിച്ചാൽ ആ ഒരു ഫീൽ നമുക്ക് മനസ്സിലാവും. അപ്പോ ഈ മാറ്റം വലുതാണ്. കോർപ്പറേറ്റുകളും രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകൾ വരെ സ്വന്തമായി ചാനൽ തുടങ്ങുന്ന, മാധ്യമ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന മറ്റൊരു കാലഘട്ടത്തിലാണ് നിങ്ങളും നമ്മളും ജീവിക്കുന്നത്. 90s കോർപ്പറേറ്റുകൾ ഇന്ത്യയിൽ പിടിമുറക്കിയത് മാധ്യമരംഗത്ത്. നമുക്കറിയാം ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ കേരളത്തിൽ വരുന്നു, മലയാളത്തിൽ വരുന്നു. ഒരുപാട് സംഘടനകൾ, ഒരുപാട് കോർപ്പറേറ്റ് കമ്പനികൾ ചാനൽ തുടങ്ങുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ DMK സൂര്യ ഗ്രൂപ്പ്, സൂര്യ TV, സൺ നെറ്റ്വർക്ക്, ജയ TV, ജയലളിത എന്ന AIDMK നേതാവിന്റെ ജയ TV ഉൾപ്പെടെയുള്ള ചാനലുകൾ, അത് ഡൽഹിയിലോട്ട് പോയാൽ വേറൊരു രീതിയിൽ, കേരളത്തിൽ വന്നാൽ മറ്റൊരു രീതിയിൽ. അപ്പൊ ഇന്ത്യ മൊത്തം കോർപ്പറേറ്റുകളും മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ മാധ്യമ സ്ഥാപനങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന് പ്രധാന കാരണം കോർപ്പറേറ്റുകൾ ഇന്ത്യയുടെ മാധ്യമ മേഖല കൈയെടുക്കാൻ ശ്രമിച്ചപ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിന് തങ്ങളുടെ നിലപാടുകൾ വിളിച്ചറിയിക്കാൻ മാധ്യമങ്ങൾ ഇല്ലാതായി മാറിക്കൊണ്ടി. മതസംഘടനകൾക്ക്, മത സാംസ്കാരിക സംഘടനകൾക്ക്, മതങ്ങളെ പിന്തുണയ്ക്കുന്ന കൂട്ടായ്മകൾക്ക് അത്തരത്തിലുള്ള വേദികൾ നഷ്ടപ്പെട്ടമായി തുടങ്ങി. തങ്ങളുടെ വാർത്തകൾ പൂർണ്ണമായി ഇല്ലാതാവുന്ന കാലഘട്ടത്തിലാണ് അവർക്ക് കൂടി ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങേണ്ടി വന്നത്. അവിടെയാണ് മറ്റൊരു മാറ്റം വന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ, ഇനിയിപ്പോ ആര് തുടങ്ങിക്കോട്ടെ, അത് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ മാധ്യമപ്രവർത്തകർക്ക് ജനാധിപത്യത്തോട് ഒരു പ്രതിബദ്ധത വേണം.
ജനാധിപത്യത്തോട് പ്രതിബദ്ധത കമ്മിറ്റ്മെന്റ് വേണ്ടവരാണ് മാധ്യമപ്രവർത്തകർ. സാധാരണ പൗരന്മാരെക്കാൾ കൂടുതൽ പ്രതിബദ്ധത പത്രപ്രവർത്തകർക്ക് ജനാധിപത്യത്തോട് വേണമെന്നാണ് പറയുന്നത്. സമൂഹത്തിലെ ഒരു പ്രൊഫഷൻ എടുക്കാം, നമുക്ക് തൊഴിലെടുക്കാം, ഡോക്ടറോ കൃഷിക്കാരനോ അധ്യാപകനോ ഡോക്ടറോ എഞ്ചിനീയറോ ആരായിക്കോട്ടെ എല്ലാം. പക്ഷെ മാധ്യമപ്രവർത്തകൻ ജനാധിപത്യമില്ലെങ്കിൽ മാധ്യമപ്രവർത്തകന് ജോലി ചെയ്യാൻ സാധ്യമാകില്ല. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ വലിയ വലിയൊരു ടൂളാണ്, വലിയൊരു ടൂളാണ്, അതൊരു പടവാളാണ്. ജനാധിപത്യം ഇല്ലെങ്കിൽ മാധ്യമത്തിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ്. എന്താണ് വിശ്വാസ്യത? എന്താണ് വ്യാജ വാർത്ത? ഞാൻ അതുകൊണ്ട് പറയാം, വിശ്വാസ്യതയാണ് വാർത്താ പ്രവർത്തനത്തിൻ്റെ, ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ. ദ ബേസിക് അടിത്തറ എന്ന് പറയുന്നത് ട്രസ്റ്റ്, വിശ്വാസ്യതയാണ്. വ്യാജ വാർത്തകൾ നിർമ്മിതി എന്നത് വിശ്വാസത്തിൻ്റെ അടിത്തറ തന്നെയാണ്. ഒരു വ്യാജ വാർത്ത നിർമ്മിക്കുമ്പോൾ വിശ്വാസത്തിന് അടിത്തറയാണ് ഇളകുന്നത്. വ്യാജ വാർത്തകൾ വരുമ്പോൾ വ്യാജ സംവാദങ്ങൾ വരുന്നു, അത് വ്യാജ രാഷ്ട്രീയത്തെ സൃഷ്ടിക്കുന്നു, അതുവഴി ഒരു വ്യാജ സമൂഹമാണ് ലോകത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത് അവിടെ. അതിനാൽ വ്യാജന്മാരെ നമ്മൾ തിരിച്ചറിയപ്പെടണം. വ്യാജ വാർത്തകളായി പലപ്പോഴും സമൂഹ മാധ്യമങ്ങൾ മാറുന്നുണ്ട് എന്നുള്ള ഉദാഹരണം ഞാൻ വൈകാതെ തന്നെ പറയാം. കാരണം അവിടെയാണ് വ്യാജ വാർത്തകളെ തിരുത്തപ്പെടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം മറന്നത്. ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, ചോദിക്കാനും പറയാനൊക്കെ തന്നെ ഇപ്പൊ ആളുകളുണ്ട്. തെറ്റ് കാണിച്ചാൽ തെറ്റാണെന്ന് പറയാനുള്ള ചങ്കൂറ്റൊക്കെ ഇപ്പോൾ എനിക്ക് മുമ്പിൽ ഇരിക്കുന്ന എൻ്റെ ഈ വിദ്യാർത്ഥികൾക്ക് ഉത്തമമായ ബോധ്യമുണ്ടെന്നൊക്കെ തിരിച്ചറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റാണ് ഞാൻ. തെറ്റുകൾ തെറ്റുകളാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതുതന്നെയാണ് പുതിയ തലമുറ. വാർത്ത വസ്തുതകൾക്ക് വിരുദ്ധമാണെങ്കിൽ ചോദിക്കാനും പറയാനും ഇപ്പോൾ ആളുണ്ട് എന്നത് സത്യമാണ്. വാർത്തയിൽ സ്ഥാപിതമായ താല്പര്യങ്ങളും അനാരോഗ്യകരമായ പക്ഷം പിടിക്കലും ഒക്കെ ഉണ്ടാകുമ്പോൾ വായനക്കാരുടെയും പ്രേക്ഷകരുടെയും ശ്രോതാക്കളുടെയൊക്കെ ഫൗളിന്റെ വിസിലടി നമുക്ക് കേൾക്കാം. ഇത് വളരെ പോസിറ്റീവായ ഒരു ഫീലാണ്. അത് ഞാൻ നിങ്ങളെ തീർച്ചയായും അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ വിസിലടിക്കും, ആ ഇത് തെറ്റാണ് കേട്ടോ, ചുമ്മാ പറയുന്നതാണ്, ഇത് അദ്ദേഹം അവിടെ ചുമ്മാ കിടന്ന് പറയാണ്, തെറ്റാണ് എന്ന് പറയാൻ ഇപ്പോഴത്തെ ആളുകൾക്ക് മടിയൊന്നില്ലാണ്ടായി എന്നതും മീഡിയയുടെ പുതിയ മാറ്റത്തിന്റെ ഭാഗമാണ്. നമുക്കറിയാം അർണബ് ഗോസ്വാമി, നിങ്ങളൊക്കെ ഇംഗ്ലീഷ് ഹിന്ദി ചാനലുകളൊക്കെ കാണുന്ന ജേർണലിസ്റ്റാണ്, വിദ്യാർത്ഥി മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കാണണം, തുടരണം, മലയാളം ഇംഗ്ലീഷും ഒക്കെ കാണണം, എല്ലാ ഭാഷയും കാണണം. അർണബ് ഗോസ്വാമി നമുക്കറിയാം ചാനൽ സംസ്കാരത്ത് പുതിയൊരു ഒരു ഫൈറ്റ് കൊണ്ടുവന്ന മനുഷ്യനാണ്. ഒരു ഫൈറ്റ് എന്നാണ് പറഞ്ഞ അനുവർ. സമീപകാലത്ത് പല ടെലിവിഷൻ ചാനലുകളിലും പല മാനേജ്മെന്റുമാരൊക്കെ പറഞ്ഞു തുടങ്ങി, അവരവിടെ ഒഫീഷ്യൽ മീറ്റിംഗ്സ് ഒക്കെ പറഞ്ഞു തുടങ്ങി, ആ ഇങ്ങനെ പോയാൽ പോരാ, നമുക്ക് അർണബ് ഗോസ്വാമിയെ പോലെ ആവണം, നമുക്ക് ഇങ്ങനെയൊക്കെ പോയാൽ പോരാ, അർണബ് ഗോസ്വാമിയെ പോലെ നിങ്ങൾ പെർഫോം ചെയ്യണം എന്നൊക്കെ പറയുന്ന ഘട്ടത്തിലേക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ സംഭവിച്ചത് നമ്മുടെ വാല്യൂ, നമ്മുടെ മൂല്യങ്ങൾ അവിടെ ഇടിഞ്ഞു. തമ്മിൽ തല്ലി, കോഴികളെ പോലെ തമ്മിൽ തല്ലുന്നതല്ല രാഷ്ട്രീയം, അതല്ല മാധ്യമ പ്രവർത്തനം. പക്ഷെ അതിലേക്ക് വരുമ്പോൾ ആളുകൾ അത് എൻജോയ് ചെയ്യുകയാണ്, പരസ്പരം ഏറ്റുമുട്ടുകയാണ്. അങ്ങനെ വന്നപ്പോൾ പ്രിന്റ് മീഡിയയും ടെലിവിഷൻ മീഡിയയും ഒക്കെ തന്നെ വീണ്ടും മത്സരിക്കാൻ തുടങ്ങി. ഈ അർണബ് ഗോസ്വാമിയെ കണ്ടു പഠിക്കാൻ ചിലർ പറഞ്ഞാൽ, അത് കണ്ടു പഠിക്കുമ്പോൾ നാം പഠിച്ചതൊക്കെ മറന്നുപോയി പുതിയ സംസ്കാരം വരുമ്പോൾ സംഭവിക്കുന്ന ചില തെറ്റുകളാണ്. അപ്പൊ എന്താണ് നമുക്ക് വേണ്ടത്, എന്തുകൊണ്ട് ഒഴിവാക്കണം എന്നുകൂടി ഞാൻ ചിന്തിക്കാം. പൊതുജനങ്ങൾ മാധ്യമങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനും തിരുത്താനും തിരുത്തിക്കാനും പുതിയത് ഡിമാൻഡ് ചെയ്യാനും ആവശ്യപ്പെടുന്ന കാലഘട്ടമാണിത്. ഇവിടെയാണ് ജനാധിപത്യത്തിലെ നാലാം തൂണ് എന്നറിയപ്പെടുന്ന സമൂഹ മാധ്യമങ്ങൾ വലിയ പങ്കുവഹിക്കുന്നത്. നമ്മൾ ആരെയും ഫിനിഷ് ചെയ്യുക അല്ലെങ്കിൽ ആരെയും അവസാനിപ്പിക്കുക, ആരെയും ഇല്ലാതാക്കുക എന്നൊന്നുമല്ല മാധ്യമങ്ങൾ ധർമ്മം. അത് തെറ്റാണ്. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അത് തെറ്റാണ്. നമ്മൾ ഒരാളുടെ വ്യക്തി ജീവിതത്തെ തേജോദം ചെയ്യുക, വ്യക്തി ജീവിതത്തെ പരസ്യമായി കുടുംബത്തിലുള്ളവരെ കളിയാക്കുക, ഇന്ന് അതല്ല മാധ്യമ പ്രവർത്തനം. അതല്ല സോഷ്യൽ മീഡിയയും മൾട്ടിമീഡിയയും നമ്മൾ പഠിപ്പിക്കുന്നത്, പുതിയ കാലഘട്ടം പഠിപ്പിക്കുന്നത് ഒന്നും എന്നല്ല. അതാവരുത്, അങ്ങനെ ആവരുത്. നിർമ്മല കോളേജ് വിദ്യാർത്ഥികൾ അതിനൊരു പുതിയ മാതൃക സൃഷ്ടിക്കണം. കാരണം നമുക്ക് അറിയാം, ഇപ്പോൾ ഹിതകരമല്ലാത്തൊരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥനാവും. അപ്പൊ ആ ചോദ്യം ഉയരുന്ന ചോദിക്കുന്നത്, ഞാനൊരു ജേർണലിസ്റ്റാണ്, ഞാനൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന വ്യക്തിയൊക്കെ ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൻ അസ്വസ്ഥനായി, അവനുള്ളിലെ അസഹിഷ്ണുത പുറത്തു വന്നു. അപ്പോൾ തകരുന്നത് എന്താണ്? അവിടെയാണ് ഇരയെ വേട്ട എന്നൊക്കെ തർക്കം വരുന്നത്. മാധ്യമങ്ങൾ ചിലപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് അത്ര സുഖകരമല്ലാത്ത ഒരു മറുപടി പറയുമ്പോൾ സ്വഭാവമായിട്ട് അതിനെ അതൊരു ഡിസ്പ്യൂട്ടിലേക്ക് പോകാം. അത് അത്ര ഗുണകരമായ ഒരു ഡിസ്പ്യൂട്ടായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം അതിനേക്കാൾ അപ്പുറമാണ് പറയാനുള്ളത്. കേൾക്കാൻ കൂടി മുന്നിലിരിക്കുന്നവർ തയ്യാറാകണം. അത് ചോദ്യമായിക്കോട്ടെ, ഉത്തരമായിക്കോട്ടെ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അവിടെയാണ് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ഒരു മെട്രോയിൽ ഒരു ഒരു മലയാളി ഉറങ്ങിപ്പോയ കഥ
നിങ്ങൾ എല്ലാവരും വായിക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? മെട്രോയിൽ ഉറങ്ങിപ്പോയ ഒരു സാധാരണക്കാരായ മനുഷ്യന്റെ ജീവിതം സമൂഹ മാധ്യമം വഴി നശിപ്പിച്ചത് നമ്മൾ ഓർക്കുന്നുണ്ടോ? വികൃതി എന്ന ഒരു സിനിമയായി മാറിയത്, എനിക്ക് പുതുമുഖ സംവിധായകനായ എം സി ജോസഫ് സംവിധാനം ചെയ്ത 2019 ഒക്ടോബറിലാണ് തോന്നുന്നു ആ സിനിമ പുറത്തിറങ്ങിയത്. നടന്മാരായ സൗബീതും സുരാജ് വെഞ്ഞാറോടുമായിരുന്നു ആ സിനിമയിൽ അഭിനയിച്ചത്. ഞാൻ ഉദാഹരണം പറയാം, നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിൽ ഓർമ്മ വരും. എന്തായിരുന്നു അത്? സമൂഹ മാധ്യമങ്ങളിലെ തെറ്റായ പ്രവണതകൾ ഒരാളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് എന്നാണ് ആ സിനിമ, വികൃതി എന്ന സിനിമ, പേര് പോലെ തന്നെ വികൃതി എന്ന സിനിമ നമുക്ക് പറഞ്ഞു തന്നത്. എന്തായിരുന്നു സംഭവം? കൊച്ചി മെട്രോയിൽ കിടന്നുറങ്ങിയ എൽദോ എന്ന ഒരു അംഗപരിമിതനായ യുവാവിനെ മദ്യപിച്ച് ബോധരഹിതനായി കിടക്കുന്ന അയാളെ ആക്കി മാറ്റി സോഷ്യൽ മീഡിയ. സുരാജ് വെഞ്ഞാറമോടാണ് ആ കഥാപാത്രം എൽദോയെ വേഷമിട്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം സ്വന്തം കുട്ടിയുടെ കൂടെ ആശുപത്രിയിൽ കിടന്ന് വയ്യാണ്ടായി ക്ഷീണിച്ചിട്ടാണ്, ബോധരഹിതനായിട്ടാണ് അദ്ദേഹം അറിയാതെ മെട്രോയിൽ ഉറങ്ങിപ്പോയത്. പക്ഷേ അദ്ദേഹത്തെ മെട്രോയിൽ പാമ്പ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ ഒരു കമന്റ് ഇട്ടു സമീർ എന്നൊരു കഥാപാത്രം. ആ സമീറെ അവതരിപ്പിച്ച് വേഷമിട്ടത് സൗബിൻ എന്ന നല്ല മഹാനടനായിരുന്നു. സത്യത്തിൽ ആശുപത്രിയിലായ മകൾക്ക് കൂട്ടിരുന്ന് ഉറങ്ങാതെ തളർന്നു വന്ന എൽദോയുടെ ചിത്രമാണ് മെട്രോയിൽ പാമ്പ് എന്ന രീതിയിൽ നമ്മുടെ കൊച്ചി മെട്രോയിൽ വന്നപ്പോൾ വാർത്ത പ്രചരിച്ചത്. പറഞ്ഞു വരുന്നത് നമ്മളിൽ പലരും സമീറായി മാറുന്ന കാലഘട്ടമാണിത്, നമ്മളിൽ പലരും സൗബിനായി മാറുന്ന കാലഘട്ടമാണിത്. നമ്മൾ പലപ്പോഴും ഉള്ളടക്കം പരിശോധിക്കാതെ കണ്ട പാഴെ നമ്മൾ തന്നെ ഫോട്ടോ ക്യാപ്ഷൻ ഇട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന പുതിയ പ്രവണതയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. മെട്രോയിൽ പാമ്പ് വളരെ മനോഹരമാണ്, ഒരു കുടുംബ ജീവിതമാണ് തകർത്തത്. സമൂഹ മാധ്യമത്തിൽ സമൂഹമാധ്യമങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന ആളായിരുന്നു സമീർ. ആ ഈ കഥാപാത്രം നിഷ്കളങ്കവും നിസ്സാരവുമായ ജീവിതത്തെ നോക്കിക്കാണുന്ന കഥാപാത്രം മറ്റുള്ളവരുടെ ജീവിതം തകർത്തിട്ടല്ല സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കേണ്ടതെന്ന വലിയ പാഠമാണ് ആ സിനിമ നമുക്ക് നൽകിയത്. അതിനാൽ ഞാൻ ഉദാഹരണം പറയാൻ കാരണം, നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, നമ്മളൊക്കെ പല കാഴ്ചകൾ കാണുന്നവരാണ്. ഉള്ളറിഞ്ഞ് മാത്രമേ നിങ്ങൾ പ്രതികരിക്കാവൂ. പുറമെ നിന്ന് കാണുന്നത് നിങ്ങൾ പരസ്യമായി സോഷ്യൽ മീഡിയ ഇടുമ്പോൾ, ഇവിടെ ഗൾഫിൽ, പ്രത്യേകിച്ച് UAE, അത് വലിയ കുറ്റകരമാണ്, ജയിൽ ശിക്ഷ കിട്ടാവുന്ന നിയമമാണ്. ഇന്ത്യയിൽ എത്രമാത്രം അത് ആയിട്ടില്ല. ഒരാളുടെ വ്യക്തി ജീവിതത്തെ തകർക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ എടുത്തതും ഇന്ത്യയിൽ ശിക്ഷാർഹമാണ്, സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പുതിയ നിയമപ്രകാരം കുറ്റാർഹമാണ്. പക്ഷേ നമ്മൾ പുതിയ തലമുറയ്ക്ക് അതൊരു ഗൗരവമായി നിങ്ങൾ കാണുന്നില്ല. അത് കൂടി നിങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. അത് ഇനി കോവിഡ് കാലഘട്ടം ഉണ്ടാക്കിയ മാറ്റങ്ങൾ, ഞാൻ അതിലേക്ക് വരാം. കോവിഡ് കാലഘട്ടം വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി, പ്രത്യേകിച്ച് നാം പല പല തിരിച്ചറിവുകൾ നമുക്ക് കിട്ടിയ കാലഘട്ടമാണ്. ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു അസുഖം വന്ന് നമ്മൾ ആരും പുറത്തിറങ്ങരുതെന്ന് പറയുന്നത്. പക്ഷെ പല അസുഖങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല, പക്ഷെ ഒരു സമൂഹമാകെ ക്വാറന്റൈൻ ആവുക, ഒരു സമൂഹമാകെ വീട്ടിലേക്ക് ഒതുങ്ങുക, ഒരു എല്ലാ ലോകം മൊത്തം വർക്ക് ഫ്രം ഹോം ആവുക, കോളേജ് വിദ്യാർത്ഥികൾ പഠനം പോലും ഇതുപോലെ ഓൺലൈനായി മാറുക, സ്കൂൾ അധ്യയനം പോലും ഓൺലൈൻ ആകുന്ന പുതിയ കോവിഡ് കാലഘട്ടത്തിൽ മാധ്യമ ലോകത്തും വലിയ വെല്ലുവിളികളാണ് ഉണ്ടായിരുന്നത്. ദിനപത്രങ്ങൾ, പ്രത്യേകിച്ച് പ്രിന്റ് മീഡിയ വലിയ ക്രൈസിസ് നേരിടുന്നു. ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ അതിജീവന സാധ്യതയും വെല്ലുവിളികൾ നിറഞ്ഞതാണ്, സംശയമൊന്നുമില്ല. കോവിഡിന്റെ പ്രത്യാഘാതം ഏറ്റുവാങ്ങിയത് ഏറ്റവും കൂടുതൽ പ്രിന്റ് ജേർണലിസത്തെയാണ്. കേരളം പോലുള്ള ചില സ്ഥലങ്ങൾ ഒഴിച്ചാൽ ലോകമെമ്പാടുമുള്ള പ്രിന്റ് മാധ്യമങ്ങളുടെ വരുമാനം 30% കുറഞ്ഞു എന്നാണ് ഒരു കണക്ക്. ഇത് കൃത്യമായ കണക്കാണെന്ന് ഞാൻ പറയുന്നില്ല, ഏകദേശം കണക്ക് പ്രകാരം ഇത്രയും വലിയ മാറ്റം വന്നിരിക്കുന്നു. അതേസമയം ടെലിവിഷന്റെയും ഇന്റർനെറ്റിന്റെയും ഉപഭോഗം 50 മുതൽ 100% വരെ വർദ്ധിച്ചിരിക്കുകയാണ്. കുഴഞ്ഞു മറിഞ്ഞ ഈ അന്തരീക്ഷത്തിൽ മാധ്യമങ്ങളുടെ അതിജീവനത്തെ പറ്റി കൃത്യമായ പ്രവചനം നടത്തുക ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കും നിങ്ങൾക്കും സാധ്യമല്ല. എന്തായാലും പ്രിന്റ് ടെക്നോളജി, പ്രിന്റ് മീഡിയ എന്നത് വലിയൊരു ക്രൈസിസിൽ പോകുന്ന കാലഘട്ടമാണ്. കാരണം ഈ സബ്ജക്റ്റിനകത്ത് വെല്ലുവിളികൾ കൂടി ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇതുകൂടി പറഞ്ഞു വരാൻ കാരണം. അപ്പോൾ തുറന്നു പറയുകയാണെങ്കിൽ കോവിഡ് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്, പിന്നെ നമ്മൾ ഈ കണ്ട്, ഇപ്പോൾ ഞാൻ ഈ വെബിനാറിൽ പോലും പങ്കെടുക്കുന്നത് ഒരു പക്ഷേ നിങ്ങളെ മുമ്പിൽ നേരിട്ട് വന്ന് ക്ലാസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ക്ലാസ് ഞാൻ പറയുന്നില്ല, ക്ലാസ് ഒന്നും ഞാൻ പറയുന്നില്ല, ഇതിനൊരു അധ്യാപകനായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ നിങ്ങളിൽ ഒരു ആളാണ്, എന്നും വിദ്യാർത്ഥിയായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. പേഴ്സണലായി പറയുകയാണെങ്കിൽ, കാരണം എങ്കിൽ മാത്രം നമുക്ക് പഠിക്കാൻ സാധ്യമുള്ളൂ. ഞാൻ നിങ്ങളിൽ ഒരാളായി ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് എനിക്ക് നിങ്ങളുടെ വികാരങ്ങളും നിങ്ങളുടെ ചിന്തകളെയും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് നേരിട്ട് പറയേണ്ട കാര്യങ്ങളാണ്. പക്ഷെ എങ്കിൽ കൂടി ഞാനത് തീർച്ചയായിട്ടും ഈ കോവിഡ് കാലഘട്ടത്തിൽ അത് വലിയ മാറ്റം ഉണ്ടാക്കി. അതുപോലെ തന്നെ മറ്റൊരു സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെലിവിഷന്റെയും ഇന്റർനെറ്റിന്റെയൊക്കെയും ഡാറ്റ ഉപയോഗം, നമ്മൾ ഡാറ്റ ഉപയോഗം നമ്മൾ കൂട്ടി. ഈ കോവിഡ് കാലഘട്ടത്തിൽ ഏത് കണക്ക് ലോകത്തെ പരിശോധിച്ചപ്പോഴും എല്ലാവരും വീട്ടിൽ ഒതുങ്ങിക്കൂടിയപ്പോൾ നമ്മുടെ ഡാറ്റ ഉപയോഗം കൂടിയിരിക്കുകയാണ്.
അവിടെയാണ് ഒരു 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 പുതിയ ചലഞ്ച് വന്നത്. നമുക്കറിയാം വലിയ വലിയ കമ്പനികൾ രംഗത്ത് വന്നു, മൾട്ടിമീഡിയകൾ മീഡിയ ഉപയോഗം കൂടി എല്ലാവരും സജീവമായിട്ട് വന്നപ്പോഴൊക്കെ വലിയ വെല്ലുവിളി വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാം, കോവിഡ് കാലഘട്ടം മറ്റെല്ലാ മേഖലയിൽ നിന്ന പോലെ മാധ്യമ രംഗത്തും വലിയ രീതിയിലുള്ള ഒരു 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 തിരിച്ചടി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ പ്രേക്ഷകരെണ്ണം ടെലിവിഷനിലും ഒക്കെ പ്രേക്ഷകരെണ്ണം കൂടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും വിനോദ ചാനലുകളിൽ പ്രോഗ്രാം ഉള്ള വിനോദ എന്റർടൈൻമെന്റ് ടി വി ചാനലുകളിൽ പുതിയ വിഭവങ്ങൾ ഇല്ലാണ്ടായി. ഇപ്പോൾ ടെലിവിഷൻ സീരിയലുകൾ കുറഞ്ഞു, സ്റ്റേജ് നമ്മുടെ ഇൻഹൗസ് ഷൂട്ടുകൾ കുറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും പുതിയ വിഭവങ്ങൾ ഇല്ലാതായപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ന്യൂസിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെയാണ് ന്യൂസിലേക്ക് കൂടുതൽ ആളുകൾ വന്നു, ന്യൂസ് ഫോക്കസ്ഡ് ആയിട്ടുള്ള വാർത്തകൾ വന്നു. ഇപ്പൊ കേരളത്തിന് മൊത്തം വിവാദമായ വിഷയങ്ങളുള്ളത് കൊണ്ട് തന്നെ മലയാളികളും അതും ആസ്വദിക്കുകയാണ്. വാർത്തകളുടെ ലോകത്ത് മലയാളികളുടെ ബഹുദൂരം മുന്നോട്ട് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷെ ചെറിയ തെറ്റുകൾ പോലും, മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും, പക്ഷെ ചെറിയ തെറ്റുകൾ പോലും വലിയ ആഘോഷമായി മാറുന്ന ഒരു കോവിഡ് കാലം കൂടിയാണിത്. നമുക്കറിയാം വാർത്തകളിലൊക്കെ പറയുമ്പോൾ തെറ്റ് സംഭവിക്കാം, അല്ലെങ്കിൽ നേതൃത്വങ്ങൾ പറയുമ്പോഴൊക്കെ തെറ്റുകൾ സംഭവിക്കാം. പക്ഷെ തെറ്റുകളെ മാത്രം എടുത്ത് സെലിബ്രേറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് കൂടി നമ്മുടെ കാലഘട്ടം മാറിയിരിക്കുന്നു പറയേണ്ടിയിരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു കാര്യം പരിശോധിക്കാവുന്നത്, നമ്മുടെ മാധ്യമ പാരമ്പര്യം നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ആ പാരമ്പര്യം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, അതൊന്ന് അറിഞ്ഞിരിക്കേണ്ടത്. കാരണം കേരളത്തിന്റെ മാധ്യമ രംഗത്തെ ഉയർന്ന നിലയിൽ വിലയിരുത്തുന്ന ഒരാളാണ് ഞാൻ. പേഴ്സണലായി പറയുകയാണെങ്കിൽ കേരളത്തിന്റെ മാധ്യമരംഗം മറ്റു സംസ്ഥാനം കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ നമ്മൾ സാക്ഷരത തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. നമ്മുടെ സാക്ഷരതയിൽ നമ്മൾ വളരെ മുന്നിലാണ്. ഒരു ഒരു വസ്തുത ശേഖരണത്തോടും അല്ലെങ്കിൽ നവീനമായ ഒരു സാങ്കേതിക വിദ്യ സ്വായത്തമാക്കുന്നതോടൊക്കെ തന്നെ വളരെ പോസിറ്റീവായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാരമ്പര്യമാണ് നമ്മുടേത്. 1970s പ്രിന്റ് അച്ചടി മാധ്യമം മാത്രമുള്ള സമയത്തായിരുന്നു കേരളം സജീവ മീഡിയ രംഗത്ത് വന്നത്. 1970s പ്രിന്റ് മീഡിയ സജീവമാകുന്നു, വളരെ സജീവമായി വരുന്നു. പക്ഷെ 90s എത്തിയപ്പോൾ 2000s ആദ്യ കാലഘട്ടത്തിൽ വന്നപ്പോൾ ടെലിവിഷൻ നമ്മുടെ മാധ്യമ മേഖലയെ വീണ്ടും സജീവമായി പിടിച്ചടക്കി. ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടി വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ മുഖ്യധാര മാധ്യമങ്ങളുടെ കവറേജിന്റെ അജണ്ട പോലും സെറ്റ് ചെയ്യുന്നത് നിശ്ചയിക്കുന്നപ്പോൾ സോഷ്യൽ മീഡിയയാണ്. ഇത് വളരെ ഒരു ഒരു ശ്രമകരമായ ഒരു സമരം തന്നെയാണ്. ഒരു പക്ഷേ മാധ്യമങ്ങളുടെ സ്വതന്ത്രമായ നിലനിൽപ്പിനെ പോലും അവയ്ക്ക് സ്വാഭാവികമായും ഉണ്ടാകേണ്ട വസ്തുനിഷ്ഠമായ സാധ്യതകളെയൊക്കെ അട്ടിമറിക്കുന്നതാണിത്. കാരണം സോഷ്യൽ മീഡിയ ആണ് ഇന്ന് ഒരു പത്രത്തിന്റെ, നാളെ ഇറങ്ങുന്ന പത്രത്തിന്റെ 1st page വാർത്ത എന്തായിരിക്കണം? അവിശ്വാസ പ്രമേയത്തിൽ കേരള സർക്കാർ ജയിച്ചു എന്നതാണോ, അതല്ലെങ്കിൽ സർക്കാർ അവിടെ വെള്ളം കുടിച്ചു എന്നതാണോ, എന്ത് ലീഡാക്കണം, എന്ത് തലക്കെട്ട് കൊടുക്കണമെന്ന് ഇപ്പൊ നമ്മളൊക്കെ ഇന്ന് പത്രം വായിച്ചു കാണും. ഇന്നത്തെ കേരളത്തിലെ മലയാളം പത്രങ്ങൾ പരിശോധിക്കുമ്പോൾ അതാണ് മുഖ്യ വാർത്ത. മുഖ്യമന്ത്രി 3.25 hours പ്രസംഗിച്ചു, മറ്റു മുഖ്യമന്ത്രിയുടെ റെക്കോർഡ് തിരുത്തി എന്നൊക്കെ നമ്മൾ വായിച്ചു. ഉത്തരത്തിനും പല ചോദ്യങ്ങൾക്ക് ഉത്തരം മറുപടി പറയാൻ സാധിച്ചില്ല, ചില വിഷയങ്ങൾ ഒഴിഞ്ഞു മാറി, ബജറ്റ് പോലെ അവതരിപ്പിച്ചു. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുന്ന പല നിങ്ങളെ പോലുള്ള നമ്മളെ പോലുള്ള ചിന്തകളാണ് തൊട്ടടുത്ത ദിവസത്തെ പത്രത്തിന്റെ ഹെഡ്ലൈനായി സ്വാധീനമായി മാറപ്പെടുന്നത്. അത്രമാത്രം സോഷ്യൽ മീഡിയ പത്രങ്ങളുടെയും നമ്മുടെ ജീവിതത്തെയും സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പത്രങ്ങളുടെ തലക്കെട്ടുകൾ പോലും ഞങ്ങൾ പണ്ടൊക്കെ എഡിറ്റോറിയൽ മീറ്റിംഗ് കൂടി ഡിസ്കസ് ചെയ്തിട്ടാണ് ഒരു ഹെഡ്ലൈൻ തീരുമാനിക്കുന്നത്. ഇന്ന് അതൊക്കെ മാറി. ഇന്ന് അതിനേക്കാൾ അപ്പുറം ഒരു പക്ഷെ സോഷ്യൽ മീഡിയ കൊണ്ടുവരുന്ന നമ്മൾ ആരും കാണാത്ത ഒരു വാർത്തയുടെ വലിയ ഉറവിടം ഒരു പക്ഷെ വൈകുന്നേരം അപ്ഡേഷന് വരുമ്പോൾ അതായിരിക്കും പുതിയ വാർത്ത. അത്രമാത്രം സ്വാധീനം ചെലുത്താൻ ഈ പറയുന്ന സോഷ്യൽ മീഡിയയ്ക്ക് സാധിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ വെബിനാർ നടക്കുന്നത്. ഇനി മാധ്യമ വിമർശനത്തിന്റെ കാര്യം പറയാം. മാധ്യമ വിമർശനം ലോകമാകെയുള്ള മാധ്യമങ്ങളുടെ ഗവേഷണ പഠനങ്ങൾ, ദ റിസർച്ച് പറയുന്നത് വാർത്താ മാധ്യമങ്ങൾ ഏറ്റവും വിമർശന വിധേയമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളും നമ്മളും ഒക്കെ കടന്നു പോകുന്നത്. ഏകദേശം 5 years പിന്നിട്ട ആധുനിക ബഹുജന മാധ്യമങ്ങളുടെ ചരിത്രത്തിൽ ഇന്നത്തെ പോലെ മാധ്യമങ്ങൾക്ക് ജനജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. പണ്ടത്തെ പോലെയല്ല, മാധ്യമങ്ങൾക്ക് ജനജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. എന്നാൽ മാധ്യമങ്ങളുടെ ജനങ്ങളുടെ വിശ്വാസം ഏറ്റവും കുറഞ്ഞ കാലഘട്ടം കൂടിയാണെന്ന് എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. മാധ്യമങ്ങളിൽ പൊതുസമൂഹത്തിന്, പൊതുജനങ്ങൾക്ക് വിശ്വാസം കുറയുന്ന ഒരു കാലഘട്ടം കൂടിയാണോ എന്ന് കൂടി എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന് പ്രധാന കാരണം മാധ്യമങ്ങളുടെ വലിയ വർധനയാണ്. ഒരുപാട് മാധ്യമങ്ങൾ സ്ഥാപനങ്ങൾ വന്നു, ഒരുപാട് പുതിയ പുതിയ, നേരത്തെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞത് 1-2 പത്രങ്ങൾ മാത്രമുള്ള ഒരു പത്ര മാധ്യമ രംഗത്ത്, ഒരു പത്ര കുത്തകയുള്ള രംഗത്താണ് മാധ്യമ സ്ഥാപനം കൂടി വരുന്നത് കൂടുന്നത്. ഇതൊരു പക്ഷേ ഒരു പ്രൊഫഷണൽ മത്സരം വന്നു അതിലുപരി നമ്മൾ ഉള്ളടക്കത്തിന്റെ ഒരു പ്രൊഫഷണലിസത്തെ കൂടി അത് ബാധിച്ചിട്ടായി ഞാൻ എന്റെ പേഴ്സണലായിട്ട് ഞാൻ അഭിപ്രായം പറയുകയാണ്.
ഉള്ളടക്കത്തെയൊക്കെ അത് വലിയ രീതിയിൽ ഒരു എല്ലാം ഒരു കുഴഞ്ഞു മറിയുന്ന ഒരു കാലഘട്ടമായി മാറുകയാണ്. പരമ്പരാഗത മാധ്യമങ്ങൾ ഒരു സൈഡിലെ, അപ്പുറത്ത് കുറച്ച് മാധ്യമങ്ങൾ വേറെ, ഇങ്ങനെ ഒരു കൃത്യമായി പറഞ്ഞാൽ ഒരു കുഴഞ്ഞു മറിയുന്ന ഒരു മാധ്യമമായി ഇത് മാറുകയാണ്. വായനക്കാർക്കും ഒരു പക്ഷേ കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും ഒക്കെ, അതാണല്ലോ പ്രിന്റ്, ടെലിവിഷൻ, റേഡിയോ. വായനക്കാർക്കും കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും ഒക്കെ തന്നെ ഒരു മുന്നിൽ ഒരേ സമയം പല കാഴ്ചകളുടെ വ്യാഖ്യാനങ്ങളും വിശകലനങ്ങളും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതൊരു പക്ഷേ സാമൂഹികവും പ്രാദേശികവും സാമ്പത്തികവും അല്ലെങ്കിൽ ലിംഗപരവും പ്രാദേശികവും വർഗപരവും വംശപരവുമായ നമ്മുടെ താല്പര്യങ്ങളെ അറിഞ്ഞോ അറിയാതെ പോലും ഇത് സ്വാധീനിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് കുഴഞ്ഞു കരിഞ്ഞു മറക്കുന്ന ഒരു സാമ്പാർ അവിൽ പവരത്തിലായി നമ്മുടെ ലോകം മാറുകയാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മൊത്തം തന്നെ അങ്ങനെയെ മാറി. ഒരു ഞാൻ ഒരു ഗാർഡിയൻ പത്രം, നമ്മുടെ ബ്രിട്ടീഷ് ബ്രിട്ടനിലെ ഏറ്റവും പ്രമുഖ പത്രമാണ് ഗാർഡിയൻ പത്രം. ഗാർഡിയൻ പത്രത്തിന്റെ പത്രാധിപരായ സി പി സ്നോയുടെ ഒരു വാക്ക് ഞാൻ പറയാം. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തെ ലേഖനങ്ങളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഒരിക്കലും ഒരു മാധ്യമം എന്ന് പറയുന്ന ഒരു സ്ഥാപനം അതൊരു വേദപുസ്തകമല്ല. അതൊരു വേദപുസ്തകം പോലെ മുന്നിൽ, തന്റെ മുന്നിൽ വരുന്ന എല്ലാ വാർത്തയും ഒരു വ്യക്തി വേദപുസ്തകം പോലെ കണ്ണുപൂട്ടി വിശ്വസിക്കുന്ന ഒരു നിഷ്കളങ്കതമുള്ള ഒരു സമൂഹമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വസ്തുത പവിത്രമാണ്, അഭിപ്രായം സ്വതന്ത്രമാണ് എന്ന് പറഞ്ഞതാണ് ഈ സി പി സ്നോ, ഏറ്റവും പ്രമുഖമായ ബ്രിട്ടീഷ് മാധ്യമ സ്ഥാപനമായ ഗാർഡിയന്റെ പത്രാധിപർ പറഞ്ഞ ഒരു വേർഡാണത്. പക്ഷെ ഇന്നത്തെ മാധ്യമ ലോകത്ത് തീർച്ചയായും ഇത് കാലഹരണപ്പെട്ടു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗാർഡിയൻ പത്രത്തിന്റെ ആള് പറഞ്ഞെങ്കിലും ഇന്ന് എത്രമാത്രം അത് പ്രാവർത്തികമാണെന്നൊക്കെ നിങ്ങൾ പരിശോധിക്കുന്നു. നമ്മുടെ ജേർണലിസത്തിൽ പറയും, 5W ജേർണലിസം പറയും, 5 പ്രധാന കാര്യങ്ങൾ എന്താണ്? ഹൂ, വാട്ട്, വെൻ, വേർ, വൈ. ആരാണ്, എന്താണ്, എന്ന്, എവിടെ, എങ്ങനെ. ഈ 5 കാര്യങ്ങൾ നമ്മൾ മാധ്യമ മേഖലയിൽ മാധ്യമ പഠന പുസ്തകങ്ങളിലെ പഴയ പാഠമാണ് അതൊക്കെ. ഞാനിവിടെ പറയാൻ കാരണം, പലപ്പോഴും പല മാധ്യമങ്ങളും ഇതൊക്കെ തമസ്കരിച്ചാലും ഇന്നത് പൊതുസമൂഹം അത് കണ്ടെത്തുകയാണ്. അതാണ് പുതിയ മാറ്റം. അപ്പൊ നമ്മളത് എന്ത്, ആര്, അല്ലെങ്കിൽ എവിടെ, എന്ന്, ഇതൊക്കെ മറച്ചു വെക്കാൻ, ദ 5W ജേർണലിസം നമ്മൾ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ആധുനിക കാലഘട്ടം അത് കൃത്യമായി ഉത്തരം തരും. അതിനാൽ ഇന്ന് എല്ലാവർക്കും അറിയേണ്ടത് എങ്ങനെ എന്നതാണ്. മാധ്യമങ്ങളിലൂടെ എല്ലാവർക്കും അറിയേണ്ടത് ഇത് എങ്ങനെ സംഭവിച്ചു, ആര് എന്നും നമുക്കറിയാം, നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി ഇത് എങ്ങനെ സംഭവിച്ചു എന്നതിലേക്ക് ലോകം മാറിയത് വലിയ മാറ്റമായി കാണുന്നു. മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഒരു സ്വയം വിമർശന വിധേയമാകേണ്ടതാണ്. മറ്റേതൊരു സാമൂഹ്യ സ്ഥാപനം പോലെ തന്നെ മാധ്യമങ്ങൾ വിമർശനത്തിന് വിധേയമാകണം. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അത് വളരെ വളരെ ആവശ്യമാണ്. ജനാധിപത്യത്തിന്റെ പേരിൽ അധികാരമേറിയ ഭരണാധികാരികളിൽ പലരുടെയും ഉദാഹരണം ഞാൻ പരിശോധിക്കാം. നമുക്കറിയാം, അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ്, ബ്രസീലിൽ ബോൾസോ നാറോയോ, തുർക്കിയിൽ എർദോഗാൻ ഒക്കെ ഇന്ത്യയിലും മോശമൊന്നും അല്ല. ഇന്ത്യയിൽ നമ്മുടെ പ്രധാനമന്ത്രിയോ ഒക്കെ തന്നെ മാധ്യമ വിമർശനത്തിന്റെ ലക്ഷ്യമൊന്നും ഒറ്റൊന്നുമല്ല. ഇത് ജനാധിപത്യപരമായ ഈ ഭരണാധികാരികളായ ഈ പറഞ്ഞ പേര് ഇവരൊക്കെ തന്നെ മാധ്യമങ്ങളെ വളരെ രൂക്ഷമായി വിമർശിക്കുന്നവരാണ്. മാധ്യമങ്ങളുടെ വിശ്വാസ്യത തകർത്തുകൊണ്ടാണ് ഈ പറഞ്ഞ ട്രംപും ബ്രസീലിലെ ബോൾസനാറോയും തുർക്കിയിലെ എർദോഗാനും ഒക്കെ സംസാരിക്കുന്നത്. മാധ്യമങ്ങളുടെ വിശ്വാസം തകർത്തുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്? ഇത് തെറ്റുകളെ തീർച്ചയായിട്ടും നമ്മൾ തിരുത്താൻ തയ്യാറാണ്. അവിടെ താൻ ചെയ്യുന്ന തെറ്റുകൾക്ക് ജനതയുടെ, പൊതുജനതയുടെ അംഗീകാരം നേടിയെടുക്കുക എന്നതാണ് ട്രംപിന്റെ ഒക്കെ ശൈലി. ട്രംപിന്റെ തെറ്റുകൾ ഒരു പക്ഷേ തെളിവുകൾ സഹിതം അമേരിക്കയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ 40% ജനങ്ങളും, അമേരിക്കൻ ജനങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നത് ഇത് സത്യമല്ലെന്നാണ്, ട്രംപ് പറയുന്നതാണ് ശരിയെന്നാണ് ഇപ്പോഴും അമേരിക്കയിലെ മാധ്യമങ്ങൾ വിശ്വസിക്കുന്നത്. ഞാൻ പ്രാദേശികവും പറഞ്ഞു, ഇന്ത്യ പറഞ്ഞു, ഞാൻ വിദേശ കൂടി കണക്ട് ചെയ്യാണ്. അതുകൊണ്ട് ഞാൻ ഉദാഹരണം പറയാൻ കാരണം. അപ്പോൾ നമ്മൾ ഭൂരിപക്ഷ മാധ്യമങ്ങളെ പരസ്പരം ചീത്ത വിളിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ട് ചാൻ ചെയ്ത തെറ്റുകളെ പൂർണ്ണമായും ശരിയാണെന്ന് ഒരു സമൂഹത്തോട് വിളിച്ചു പറയാൻ സാധിക്കുന്നതാണ് അമേരിക്കയിലും മറ്റും കാണുന്ന ഒരു ഏകാധിപത്യ ശൈലി. എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ വിമർശിക്കുന്നു? മുഖ്യധാര മാധ്യമങ്ങളെ നിരന്തരം കടന്നാക്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം സമൂഹ മാധ്യമങ്ങൾക്ക് മുഖ്യധാര മാധ്യമങ്ങളെക്കാൾ മേൽ അമിത പ്രാധാന്യം വന്നാൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. അപ്പൊ അത് പുതിയ ട്രെൻഡാണ്. മുഖ്യധാര, അതായത് വലിയ വാൾസ്ട്രീറ്റ് ജേർണലിനെ പോലെയുള്ള, ന്യൂയോർക്ക് ടൈംസിനെ പോലെയുള്ള പ്രമുഖ പത്രങ്ങളെയൊക്കെ വിമർശിച്ചിട്ട് സോഷ്യൽ മീഡിയയെ വളർത്തിക്കൊണ്ടുവരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക്
നമുക്കതിനെ ബൈ ചെയ്ത് വാങ്ങാൻ പറ്റും, നമുക്കത് പണം കൊടുത്ത് സ്വന്തമാക്കാൻ പറ്റും. കൊളംബിയൻ സർവകലാശാലയിലെ ഒരു അവിടുത്തെ പ്രശസ്തമായ ഒരു ജേർണലിസം വകുപ്പിൻ്റെ ഒരു ഒരു പ്രസിദ്ധീകരണമുണ്ട്, അതായത് അതിൻ്റെ പേര് CJR എന്നാണ്. അതിൽ പ്രൊഫസറായ മൈക്കിൾ ഷെഡ്സൺ ഇങ്ങനെ എഴുതി, ജനാധിപത്യ വ്യവസ്ഥയിൽ മാധ്യമങ്ങളോട് ആരോഗ്യകരമായ സംശയഭാവം നിലനിർത്തണം, അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതായത് മാധ്യമങ്ങളോട് ആരോഗ്യകരമായ ഒരു സംശയഭാവമെങ്കിലും നിങ്ങൾ മാധ്യമം നിലനിർത്തണം, അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇന്ന് മാധ്യമങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നുണ്ടോ? പ്രൊഫസർ മൈക്കിൾ ഷെഡ്സൺ പറഞ്ഞ വാക്കുകൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഏറ്റവും പ്രശസ്തമായ ജേർണലിസം ഇന്ത്യ, ലോകത്തെ ഏറ്റവും ജേർണലിസം ഡിപ്പാർട്ട്മെന്റാണ് കൊളംബിയൻ യൂണിവേഴ്സിറ്റിയിലെ. അവിടെ ആരെങ്കിലും അത് ഫോളോ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ജനാധിപത്യത്തിൽ മാധ്യമങ്ങളുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം എന്താണ്? ഇവിടെ നമ്മൾ അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ അധികാരികളോടും സാധാരണ ജനങ്ങൾക്ക്, എല്ലാ അധികാരങ്ങളും പറയട്ടെ, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ് മാധ്യമങ്ങൾ ചോദിക്കേണ്ടത്. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ അമേരിക്കയിലെ എഴുത്തുകാരനും മാധ്യമപ്രവർത്തനമായ വാൾട്ടർ ലിപ്മാന്റെ ഒരു സിദ്ധാന്തം അവിടെ വളരെ പോപ്പുലറാണ്. പരസ്പര വിരുദ്ധമായ ഇരുപക്ഷങ്ങളുടെയും അഭിപ്രായം അറിയിച്ചുകൊണ്ട് നിഷ്പക്ഷമായി മാറി നിൽക്കുന്നതാകണം യഥാർത്ഥ മാധ്യമധർമ്മം എന്നാണ് വാൾട്ടർ ലിപ്മാൻ പറഞ്ഞത്. വളരെ പ്രമുഖനായ ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു അമേരിക്കയിൽ. വാൾട്ടർ ലിപ്മാന്റെ വാക്കുകളാണ്, നമ്മൾ കൃത്യമായ ഒരു പരസ്പര വിരുദ്ധമായ രണ്ട് പക്ഷങ്ങളുണ്ടോ, ഇടതുപക്ഷം വലതുപക്ഷം, ശരിപക്ഷം തെറ്റുപക്ഷം, ജനപക്ഷം മറ്റു പക്ഷം, ഓക്കെ, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിഷ്പക്ഷമായി മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. നമുക്കറിയാം അമേരിക്കയിൽ ജോർജ് ഫ്ലോയിഡ് എന്നൊരു കറുത്ത വർഗ്ഗക്കാരൻ മരിച്ചത് നിങ്ങളൊക്കെ കണ്ടു, ലോകത്തിലൂടെ തിരിച്ചറിഞ്ഞു. കറുത്ത വർഗ്ഗക്കാരനെ പോലീസ് മുട്ടുകാല് കുത്തി ശ്വാസം മുട്ടിച്ചാണ് കൊന്നത്. ജോർജ് ഫ്ലോയിഡ് എന്ന ആ കറുത്ത വംശക്കാരനെ അമേരിക്കൻ പോലീസ് നടുറോട്ടിൽ വെച്ചാണ് ശ്വാസം മുട്ടിച്ചു കൊന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നിങ്ങളെല്ലാം അത് കണ്ടു. കൊലപാതകം തുടർന്നുണ്ടായ വലിയ ഒരു സാമൂഹ്യ പ്രക്ഷോഭം മുന്നേറ്റം നമ്മൾ അമേരിക്കയിൽ കണ്ടു. മാധ്യമപ്രവർത്തകർ പറയുന്നത് ഇങ്ങനെയാണ്, വസ്തുനിഷ്ഠമായ മാധ്യമപ്രവർത്തനം പൂർണ്ണമായും കാലഹരണപ്പെട്ടു എന്നത് ആ സംഭവം തെളിയിക്കുകയാണ്. കറുത്ത വർഗ്ഗങ്ങൾക്കും കറുത്ത ജീവിതങ്ങൾക്കും വിലയുണ്ട് എന്ന് ദ ബ്ലാക്ക് ലിവ്സ് മാറ്റർ എന്ന പേരിൽ അമേരിക്കയിൽ വലിയ ക്യാമ്പയിൻ നടന്നു. വലിയ വലിയ പ്രക്ഷോഭമായിരുന്നു അത്. മാധ്യമ സമൂഹത്തിലും വിവിധ മാധ്യമ സ്ഥാപനത്തിലൊക്കെ വലിയ ഒരുപാട് പ്രതിഷേധമുയർന്നു. അന്ന് ഇത് ബന്ധപ്പെട്ട് അമേരിക്കയിലെ പ്രമുഖ പത്രത്തിന്റെ ജെയിംസ് ബെന്നറ്റ് എന്ന 54 രാജിവെച്ചു പോയി. കാരണം ഈ ഇത് ബന്ധപ്പെട്ട് അമേരിക്കയിൽ ട്രംപിനെ ന്യായീകരിച്ചുകൊണ്ടാണ് വാർത്ത വന്നത്. അത് വലിയ വലിയ തെറ്റായി. പൊതുസമൂഹം ഏറ്റെടുത്തു. പത്രത്തിലെ എഡിറ്റർ മാപ്പ് പറഞ്ഞു. പക്ഷെ എന്നിട്ടും ആളുകൾ റെഡിയായില്ല. ട്രംപിനെ ന്യായീകരിച്ചുകൊണ്ടാണ് അന്ന് ന്യൂയോർക്ക് ടൈംസ് പത്രത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അനുയായിയായ സെനറ്റർ ടോം കോട്ടനാണ് ആ ലേഖനം എഴുതിയത്. ആ ലേഖനം എഴുതിയതിന്റെ പേരിലാണ് പത്രത്തിന്റെ പത്രാധിപരായ ജെയിംസ് ബെന്നറ്റിനെ രാജിവെക്കേണ്ടി വന്നത്. ലോകം ചർച്ച ചെയ്യപ്പെട്ട വലിയ സംഭവമായിരുന്നു അത്. ന്യൂയോർക്ക് ടൈംസ് പോലെ വളരെ റെപ്യൂട്ടേഷൻ ഉള്ള പത്രം അമേരിക്കയ്ക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്, നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം ഉണ്ടോ? സ്വന്തം പക്ഷത്ത് നിൽക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്, സ്വന്തം പക്ഷത്ത് മാധ്യമങ്ങൾ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉദാഹരണം പറയാൻ കാരണം. മാധ്യമങ്ങളുടെ ഉപഭോക്താക്കളായ ജനത തങ്ങളുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന മാധ്യമങ്ങളെ സ്വന്തം അംഗീകരിക്കപ്പെടുന്ന സ്ഥിരതയായി മാറുന്നു. ഭൂരിപക്ഷം പേർക്കും സ്വന്തം പക്ഷത്ത് നിൽക്കാൻ ആഗ്രഹം. അതിനാൽ തന്നെ ഭൂരിപക്ഷ പത്രമായി, ഭൂരിപക്ഷ മാധ്യമമായി സമൂഹം മാറുന്നു. അമേരിക്കയുടെ അന്ധമായ ട്രംപ് ഭക്തരായ ഫോക്സ് ടിവിയും ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ നാവായി മാറുന്ന റിപ്പബ്ലിക് ടിവിയും എല്ലാം കാണിക്കുന്നത് റേറ്റിംഗിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. അപ്പൊ അതിനർത്ഥം ഭരണകൂടത്തിനും ഭരണകക്ഷികൾക്കും ഭൂരിപക്ഷ മതത്തിനും തുറന്ന പിന്തുണ പ്രഖ്യാപിക്കുന്ന മാധ്യമങ്ങൾ ചരിത്രത്തിൽ ഇങ്ങനെ വിജയം നേടുന്നത് ആദ്യമായിട്ടാണ്. ഇത് വലിയ വെല്ലുവിളിയാണ്. പണ്ടൊക്കെ വിമർശിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ വിമർശനത്തെ മാറ്റിവെച്ചുകൊണ്ട് ഷുഗർ കോട്ട് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകർ മാത്രമേ ഇന്ന് ലോകത്ത് സ്ഥാനമുള്ളൂ, അത്തരം മാധ്യമ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇന്ന് സ്ഥാനമുള്ളൂ എന്നതിലേക്ക് കാര്യങ്ങൾ മാറി. രണ്ടു ഉദാഹരണമാണ് ഞാൻ അമേരിക്കയിലെയും ഇന്ത്യയിലെ കാര്യം പറഞ്ഞത്. ഫോക്സ് ടിവി അങ്ങനെ മാറിയിരിക്കുന്നു. ടെലിവിഷന്റെ വരവ്, ഞാൻ ഫോക്സ് ടിവിയെ കുറിച്ച് പറയാണ്, ടെലിവിഷന്റെ വരവ് മറ്റൊരു വലിയ മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. കേരളത്തിൽ ഒന്നോ രണ്ടോ അച്ചടി മാധ്യമങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 80% വാർത്താ മണ്ഡലങ്ങളും സ്ഥാപിച്ചിരുന്ന ചില കുത്തക പത്രങ്ങൾ മാത്രമായിരുന്നു. പക്ഷെ ടെലിവിഷന് പകർന്നതോടെ അത് പൂർണ്ണമായും തകർന്നു. പുതിയ പുതിയ വാർത്തകളുടെ പുതിയ തമസ്കരണങ്ങളൊക്കെ
പുറത്തു വന്നു. നമുക്കൊരു വാർത്ത കൊടുത്തന്നാൽ അത് മൂടി വെക്കാൻ കഴിയാതെയായി. ടെലിവിഷനും സോഷ്യൽ മീഡിയ വന്നവിടെ വാർത്തകളുടെ പുതിയ മത്സരം തുറന്നു വന്നു. അവിടെ ജനാധിപത്യത്തിനും ബഹുസ്വരതയ്ക്കും ഗുണകരമായ പുതിയ പുതിയ മാറ്റങ്ങൾ വന്നു. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഭാവങ്ങളൊന്നായ ഡയലോഗിനുള്ള ഒരു അവസരം നൽകുന്ന ടെലിവിഷനാണ്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനങ്ങളൊന്നായ അത് അടിസ്ഥാനമായ ഒരു ഭാവമാണ് ഡയലോഗ്, സംവാദങ്ങൾ. അതിന് വേദി ഒരുക്കുന്നത് തീർച്ചയായും ടെലിവിഷനാണ്. അത് യാതൊരു സംശയവുമില്ല. ടെലിവിഷന്റെ വരവോടെ വന്ന മറ്റൊരു ഗുണം എന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പുരുഷാധിപത്യം എന്ന സാധനം കുറഞ്ഞു. ടെലിവിഷൻ വന്നതോടെ പുരുഷന്മാരുടെ ആധിപത്യം ഇല്ലാതായി. ഒരുപാട് മിടുക്കികളായ വനിതകൾ ഈ മേഖലയിൽ കടന്നു വന്നത് തീർച്ചയായിട്ടും വളരെ ആശ്വാസകരമായ പൂർവ്വമാണ്. മറ്റൊന്ന്, അറിവ് ശക്തി എന്നത് ലോകത്തെ ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഫോർമേഷൻ, വിവരങ്ങൾ എന്നത് അത് ഏറ്റവും ദൃശ്യവും വാക്കുമായി ഭൂരിപക്ഷം ജനതയുടെയും മുന്നിലെത്തുകയാണ് ടെലിവിഷനിലൂടെ. അതൊരു നിസ്സാരകാര്യമായി കാണരുത്. ഒരുപാട് മാറ്റങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ടെലിവിഷൻ ഗ്രാഫിക്സ് എന്ന് പറയുമ്പോൾ ദൃശ്യങ്ങളുടെ ഒരു നിർസാക്ഷ്യമാണ് ജേർണലിസം. ജേർണലിസം രംഗത്ത് ടെലിവിഷൻ ഇൻഫോർമേഷൻ മാറ്റം വന്നു. വിശ്വാസ്യതയും ഒക്കെ വളരെ സിമ്പിളായി ടെലിവിഷൻ ലാംഗ്വേജിലൂടെ വരുന്നത്. ഇപ്പോൾ ഇൻഫോ ബോക്സുകൾ വരുന്നു, വീഡിയോ വാളുകൾ വരുന്നു. ടെലിവിഷൻ സ്റ്റുഡിയോകത്ത് തന്നെ നാം കാണുന്നു എന്താണ്, വന്നിറങ്ങുന്നു, മഴ പെയ്യുന്നു, ചൂട് കൂടുന്നു, ഫ്ലൈറ്റ് വന്നിറങ്ങുന്നു. ഇങ്ങനെ ഗ്രാഫിക്സിന്റെ പുതിയ സാധ്യതകൾ പരീക്ഷിക്കുകയാണ് ടെലിവിഷൻ ഇൻഡസ്ട്രി. മികച്ച ഗ്രാഫിക്കുകളും ഗ്രാഫിക്സുകളും ഇൻഫോഗ്രാഫിക്സുകളും വീഡിയോ വാളുകളും കൂറ്റൻ സ്റ്റുഡിയോ ഫ്ലോറുകളുമായി ചാനൽ മത്സരങ്ങൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ടെലിവിഷന്റെ കുറവുകളും നമ്മളത് കാണാതെ പോകരുത്. അതിവേഗത്തിൽ പ്രേക്ഷകന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന പത്രമാണെങ്കിൽ അത് നമുക്ക് വീണ്ടും വീണ്ടും വായിക്കാൻ ഒരു അവസരമുണ്ട്. പക്ഷെ ടെലിവിഷൻ ആകുമ്പോൾ നമ്മൾ കൺമുന്നിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് ഇൻഡെപ്തായി ചിന്തിക്കാൻ ഒരുപക്ഷെ സാധിക്കുന്നുണ്ടെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പത്രത്തിലാണെങ്കിൽ നമുക്കൊരു വാർത്ത വേണ്ടാവുന്നതും വായിക്കാൻ സാധിക്കും, വീണ്ടും വീണ്ടും വായിക്കാൻ സാധിക്കും. പക്ഷെ ടെലിവിഷൻ ഒരുപാട് പരിധിവരെ ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. എല്ലാ വാർത്തകളും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലൊക്കെ ഈ വാർത്തകൾ കിടക്കുന്നു. ഏത് സമയം നമുക്കത് വിരലമർത്തിയാൽ വാർത്തകൾ കാണാം എന്ന രീതിയിലേക്ക് ഒരു ലൈബ്രറി സംവിധാനത്തിൽ കൂടി നമ്മുടെ മാറിയിരുന്നതും വലിയ മാറ്റമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ പ്രേക്ഷകരിൽ വാർത്ത സൃഷ്ടിക്കുന്ന അനുരണനങ്ങൾ അല്ലെങ്കിൽ അവരിൽ പ്രവർത്തിക്കുന്നതൊക്കെ വലിയ മാറ്റങ്ങളാണ്. പണ്ടൊക്കെ നമ്മൾ ടെലിവിഷനെ വിഡ്ഡിപ്പെട്ടി എന്നൊക്കെ വിളിച്ച് കളിയാക്കിയിരുന്നു. അതൊരു വിഡ്ഡിപ്പെട്ടിയാണ്. അതൊരു പക്ഷേ ഈ കാരണം കൊണ്ടാവാം, നമുക്ക് നേരിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരാൾ നിന്ന് പറയുന്നു എന്ന് മാത്രമായി. പക്ഷെ ഇതൊക്കെ മാറി, അതും പുതിയ കാലഘട്ടത്തിന്റെ ഉദാഹരണമാണ്. നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ നമ്മൾ തന്നെ പരസ്പരം ഇന്ററാക്ട് ചെയ്യുകയാണ് പരസ്പരം. ഞാൻ വിദേശത്ത് ദുബായിൽ നിന്നും നിങ്ങൾ നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ചാലക്കുടിയിൽ നിന്നൊക്കെ നിന്ന് സംസാരിക്കാൻ സാധിക്കുക തന്നെ ഈ പുതിയ കാലഘട്ടത്തിന്റെ മറ്റൊരു മാറ്റമാണ്. അപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ ഉപരി ഇൻഫോർമേഷൻ എന്ന സാധനം വലിയ മാറ്റമായി മാറുന്നു. പിന്നെ പ്രധാനമായി ആഴ്ചയിൽ എല്ലാ ദിവസവും വരുന്ന റേറ്റിംഗ് തന്നെയാണ് ടെലിവിഷനെയും മാധ്യമങ്ങളെയൊക്കെ പിടിച്ചു നിർത്തുന്നത്. ഇപ്പൊ നമ്മൾ ക്ലാസ്സിൽ പ്രോഗ്രസ് കാർഡ് പോലെ കോളേജിലും മറ്റും ഓരോരുത്തർ അസസ്മെന്റും നോക്കും, എങ്ങനെയാണ് പെർഫോമൻസ് നോക്കും. അതുപോലെ ടെലിവിഷൻ ഇൻഡസ്ട്രിയിലും റേറ്റിംഗ് ഒരു വലിയ ഘടകമായി മാറിയിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം മത്സരമാണ്. ആ റേറ്റിംഗ് ഇരകളായി മാറുന്നത് ടെലിവിഷനുകളാണ്. അതിനാൽ നല്ല പ്രോഗ്രാമുകൾ കൊടുത്താൽ മാത്രമേ റേറ്റിംഗ് ഉണ്ടാവുന്നുള്ളൂ. ഒരു പക്ഷേ പക്ഷപാതം ഒരു എനിക്ക് കൃത്യമായ സ്റ്റാൻഡ് ഒരു പക്ഷപാതം സ്വീകരിച്ച മാധ്യമങ്ങളുടെയും ലോകം കൂടുതൽ അംഗീകരിക്കുകയാണ്. കാരണം സത്യം ആണെന്ന് അറിഞ്ഞാലും സത്യം ആവശ്യമില്ലാത്ത ഒരു സത്യാനന്തര കാലത്തിലേക്ക് കൂടി മാറ്റം വരുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ ഭൂരിപക്ഷത്തോടൊപ്പം നമ്മൾ ഒഴുകുകയാണ്. തെറ്റുകൾ ഒരുപക്ഷെ തെറ്റുകളായി തന്നെ ഒഴുകുകയാണ്. അവിടെ ഒരുപക്ഷെ മാധ്യമങ്ങളും അതുപോലെ തന്നെ പോവുകയാണ്. ഇപ്പൊ വ്യവസ്ഥാപിതമായ ഒരു മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തെറ്റാണ്, നേരത്തെ പറഞ്ഞ പോലെ തെറ്റ് തെറ്റാണ്. ഇപ്പോൾ വികൃതി സിനിമയിലൂടെ കാണിച്ച വികൃതി തെറ്റാണ്, അല്ലെങ്കിൽ ജോർജ് ഫ്ലോയ്ഡ് കാണിച്ചത് തെറ്റാണെന്നൊക്കെ സോഷ്യൽ മീഡിയ വിമർശിച്ചുകൊണ്ടാണല്ലോ പതിനായിരങ്ങളാണ് അവർക്ക് പിന്നെ അണിനിരുന്നത്. അമേരിക്കയിൽ ഒരു സമരം ആഹ്വാനം ചെയ്തപ്പോൾ പതിനായിരങ്ങളാണ് ചെയ്തത്. നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ സൂപ്പർ മാർക്കറ്റിൽ ഒരു സാധനം മേടിച്ചു, അല്ലെങ്കിൽ സ്വർണ്ണക്കടയിൽ സാധനം മേടിച്ചു, സ്വർണ്ണം മോശമാണെന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ വീട്ടമ്മ തന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എഴുതുകയാണ്, ഞാൻ ഇന്ന ജ്വല്ലറിൽ നിന്ന് സ്വർണം മേടിച്ചു, ഇന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ സാധനം മേടിച്ചു, അത് മോശമാണെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അത് ലോകം വൈറലാവുകയാണ്. ഒരു പക്ഷേ സ്ഥാപനം വരെ അടച്ചപ്പെട്ട രീതിയിലേക്ക് സോഷ്യൽ മീഡിയ മാറിയിരിക്കുന്നു. അത്രമാത്രം പവർഫുള്ളായ ഒരു ഇൻഡസ്ട്രിയിലാണ് നമ്മളും നിങ്ങളും ഒക്കെ ജീവിക്കുന്നത്. അതിനാൽ തന്നെ ഈ വ്യവസ്ഥാപിതമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. മറ്റൊന്ന്, വായനയുടെ പങ്ക്. ഞാൻ സമയം എടുക്കുന്നുണ്ടോ എന്നെങ്കിൽ പറയണം. എന്റെ സമയം അതിന്റെ ഹോസ്റ്റ് ഒന്ന് കൃത്യമായി പറയണം.
ഹലോ നമുക്കൊരു ഒരു മണിക്കൂർ വരെ പോവാം, അതായത് നമുക്കൊരു ഒന്നേകാൽ വരെയൊക്കെ പോവാം. അത് കഴിഞ്ഞാൽ നമുക്കൊരു ക്വസ്റ്റ് ആൻസർ സെഷൻ ഉണ്ട്. ഒരു 15 മിനിറ്റ് ക്വസ്റ്റ് ആൻസർ സെഷൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ സാറിന്റെ ടൈമിംഗ് കൂടി അതനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക്. ശരി, ഞാൻ എന്റെ എന്റെ ക്ലോക്കിൽ ഇവിടെ ഒരു മണിക്കൂർ ആയപ്പോഴാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ 15 മിനിറ്റ് ഉണ്ട് അല്ലേ? തീർച്ചയായും. ഓക്കെ, അപ്പോൾ ഞാൻ അത് ബ്രേക്ക് ചെയ്യുന്നില്ല. അപ്പോൾ വായനയുടെ പങ്ക് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഒരു നമ്മൾ ടെലിവിഷൻ ജേർണലിസ്റ്റിലൊക്കെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടും ഒരു പ്രധാന സംഭവം, ഇൻ ഡെപ്ത് ആയിട്ട് റീഡിങ് നിങ്ങൾക്ക് അനിവാര്യമാണ്. ഇൻ ഡെപ്ത് ആയി റീഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് കാണാൻ നമ്മൾ വളരെ ഗ്ലാമറാണ്, കാണാൻ നമ്മൾ വലിയ നിങ്ങൾ വലിയ സുന്ദരികളാണ്, സുന്ദരന്മാരാണ്, എന്നാലൊക്കെ അപ്പുറം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ എന്തുണ്ട് എന്നത് കാണിക്കുന്നതാണ് ഇൻഡസ്ട്രി. അത് വലിയ പ്രധാനപ്പെട്ട പോയിന്റ്. പണ്ടൊക്കെ വാർത്ത വായിക്കുന്നത് ന്യൂസ് റീഡേഴ്സ് ആയിരുന്നു, ന്യൂസ് റീഡേഴ്സ് വാർത്ത വായിക്കുന്നവരായിരുന്നു. ഇന്നത് മാറി ന്യൂസ് പ്രസന്റേഴ്സ്, വാർത്തയെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്, ഇത് പ്രസന്റ് ചെയ്യുകയാണ് എന്ന് ചെയ്യുന്നത്. പ്രസന്റ് ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടത്? നമുക്ക് ആ സബ്ജക്റ്റിനെ കുറിച്ച് ഇൻ ഡെപ്ത് ആയിട്ടുള്ള നോളജ് ഉണ്ടാവണം, അറിവുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ എന്താണ്? ഇൻ ഡെപ്ത് ആയിട്ടുള്ള റീഡിങ് അനിവാര്യമാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ ദൂരദർശനിൽ വാർത്ത വായിക്കുന്ന ശ്രീ മായയൊക്കെ പഴയ കാലഘട്ടത്തിലെ പ്രതിനിധികളായിരുന്നു. വാർത്ത വായിക്കുന്നു, വാർത്ത വായിച്ചു പോകുന്നു, എന്താണോ പ്രൊഡ്യൂസർ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് വായിച്ചു പോകുന്നു. പക്ഷെ ഇന്നതല്ല, വാർത്തയിൽ നിന്ന് തന്നെ തത്സമയ ചോദ്യങ്ങൾ ഉയരുകയാണ്. നല്ല ചോദ്യങ്ങളിൽ നിന്നാണ് നല്ല ഉത്തരങ്ങൾ കിട്ടുന്നത്. നല്ല ഉത്തരങ്ങളാണ് കാലഘട്ടത്തിന്റെ ചരിത്രമായി മാറിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഉത്തരങ്ങൾ തേടിയാണ് നല്ല ജേർണലിസ്റ്റുകൾ നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ചോദ്യം ചോദിക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല വായന അനിവാര്യമാണ്. വായന ജോലിയുടെയും ജീവിതത്തിൻ്റെയും തന്നെ ഒരു ഭാഗമാണ്. അതിന് നമ്മൾ സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മനുഷ്യ ജീവിതത്തിലെ മുഴുവൻ എന്ന പോലെ മാധ്യമ ലോകത്തെയും വായന ഇളക്കി മറിക്കുകയാണ്. ഡേറ്റ ഉപയോഗം കൂടിയപ്പോൾ ഈ വായന, ഇലക്ട്രോണിക് വായനകൾ കൂടിയിരിക്കുന്നു. ഇതൊരു വലിയ സംഭവമാണ്. നമ്മൾ പണ്ടത്തെ പോലെയൊന്നുമല്ല. നിങ്ങൾ ഈ മേഖലയിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അരമണിക്കൂറെങ്കിലും ഒരു ദിവസം ഒരു പുസ്തകം വായിച്ചിരിക്കണം. അര ദിവസം നിങ്ങൾ വായനയ്ക്ക് മാറ്റി, ബാക്കി നിങ്ങൾ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എന്തിൽ നിങ്ങൾ സമയം ചെലവഴിച്ചുള്ളൂ. പക്ഷേ ഇതൊരു അനിവാര്യമായ കാലഘട്ടത്തിന്റെ മാറ്റമാണ്. അല്ലാത്ത പക്ഷം സംഭവിക്കുന്നത് എന്താണ്? ഇത് തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഇൻ ഡെപ്ത് ആയിട്ട് നോളജ് പോകുമ്പോൾ നമ്മൾ ഫീൽഡ് ഔട്ടായി മാറും. നമ്മൾ ഇൻഡസ്ട്രിയിൽ നിന്ന് ഫീൽഡ് ഔട്ടായി മാറും. കണ്ടിട്ടില്ല ചില സംവിധായകരൊക്കെ 30-20 വർഷം മലയാളത്തിൽ സിനിമ എടുക്കുന്ന സംവിധായകരായിരിക്കും. പക്ഷേ പുതിയ കാലഘട്ടത്തിന്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ അവർക്ക് സാധ്യമാവില്ല. കാലഘട്ടത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വിജയിക്കുന്നത്. പുതിയ വെല്ലുവിളികളെ, പുതിയ മാറ്റങ്ങളെ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഞാൻ ഉദാഹരണം പറയാം, പാറ്റയും ദിനോസറും. പാറ്റ പരമ്പരാഗത കർഷകം മുതലുള്ളതാണ്. പാറ്റ ഇന്നും ഈ ലോകത്തെല്ലായിടത്തും പാറ്റകളുണ്ട് അല്ലെ, കോക്ക്രോച്ച് എല്ലായിടത്തും ഉണ്ട്. കാരണം പാറ്റ പരിസര മാറ്റത്തെ ഉൾക്കൊണ്ടു. പക്ഷെ പണ്ടേ മുതലുള്ള ദിനോസറുകൾ, ലോകത്ത് ഞെട്ടിക്കുന്ന കൂറ്റൻ വലിപ്പമുള്ള ദിനോസറുകൾ ഇന്നില്ല. കാരണം ദിനോസറുകൾക്ക് നമ്മുടെ സമൂഹത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അത് നാശം നശിച്ചു പോയി, അത് ജന്മനാ തന്നെ ഇല്ലാതായി. പക്ഷെ പാറ്റകൾ പരിസര മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് പാറ്റകൾ ഇന്നും ജീവിക്കുന്നത്. അതുപോലെ നമ്മളും പരിസര മാറ്റത്തെ നിരീക്ഷിക്കണം. ഒരു ജേർണലിസ്റ്റിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നിരീക്ഷണ പാഠവും ഒബ്സർവേഷൻ. എന്തിനേയും അകക്കണ്ണിലൂടെയും ഉൾക്കണ്ണിലൂടെ കാണാൻ സാധിക്കുമ്പോഴാണ് മാധ്യമപ്രവർത്തനമായി മാറുന്നത്. അവിടെ പുസ്തക വായന അനിവാര്യമായ ഘടകമാണ്. സംശയമില്ല. മറ്റൊന്ന്, അഭിപ്രായ സ്വാതന്ത്ര്യം. എന്താണ് ഫ്രീഡം? ഫ്രീഡം ഇല്ലെങ്കിൽ എന്താണ് കാര്യം? സ്വന്തം അഭിപ്രായത്തിൽ എന്നതുപോലെ വിരുദ്ധ അഭിപ്രായങ്ങൾ, നമ്മുടെ തൊട്ടപ്പുറത്താക്കി നിൽക്കുന്ന വിരുദ്ധമായ വ്യത്യസ്തമായ അഭിപ്രായമാണെങ്കിൽ കൂലി, അതിനൊരു വാല്യൂ നമ്മൾ കൽപ്പിക്കണം. അതാണ് ജനാധിപത്യത്തിന്റെ അന്തസത്ത. പക്ഷേ വിരുദ്ധ അഭിപ്രായമുള്ളവർക്ക് മറ്റുള്ളവർ അഭിപ്രായം പറയുമ്പോൾ ഒരു പക്ഷെ വിഷമം തോന്നിയേക്കാം. അയാൾ ഇങ്ങനെ പറഞ്ഞല്ലോ, എന്താണ് ഇങ്ങനെ പറഞ്ഞത് ചാനൽ ചർച്ചയിൽ, അല്ലെങ്കിൽ കോളേജിൽ എന്റെ അധ്യാപകൻ പരസ്യം എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ. അത് അധ്യാപകൻ പറയുന്നത് വിദ്യാർത്ഥി നല്ലതിന് വേണ്ടിയിട്ടാണ്. ആ പറയുന്നത് അവിടെ മാത്രം തീരുന്നതാണ്. അതിന്റെ ഇമ്പാക്ട് നിങ്ങൾ പരിശോധിക്കരുത്, അത് പിന്നീടുള്ള കാര്യമാണ്. നമ്മൾ സംസാരിക്കുന്നത്, ആ വിഷയം സംസാരിക്കുമ്പോൾ മറ്റുള്ള കൂടി പറയാൻ കേൾക്കാൻ അവസരം തുറന്നു കൊടുക്കട്ടെ. അതാണ് സ്വാതന്ത്ര്യം. അതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെടുമ്പോഴാണ് മാധ്യമ വേട്ട എന്ന് പറഞ്ഞ് പലരും കളിയാക്കുന്നത്, മാധ്യമ വേട്ട ഇര എന്ന് പറയുന്നത്. അപ്പൊ ജനങ്ങളോടൊപ്പം നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനും ജനങ്ങളുടെ മറുപ്പം നിന്ന് ചിന്തിക്കാനും മാധ്യമങ്ങൾ കഴിയണം. അവിടെയാണ് മാധ്യമ സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ ജീവശ്വാസമായി മാറുന്നത്. ജനാധിപത്യത്തിൽ തന്നെ മറ്റു സംവിധാനങ്ങളൊക്കെ തന്നെ ഒന്നാണ് വിശ്വാസം. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. ജനപക്ഷത്തെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾ പലപ്പോഴും ഭൂരിപക്ഷത്തിന്റെ കൂടെയാണ്. ഞാൻ നേരത്തെ പറയും പോലെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ പ്രളയ ഫണ്ട് തട്ടിപ്പ് ഒരു വാർത്ത വന്നാൽ നമ്മൾ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് ജനപക്ഷത്തുനിന്നുകൊണ്ടാണ്.
ജനങ്ങളുടെ ഭൂരിപക്ഷത്തിൽ നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് കേൾക്കുന്ന ഒരു പക്ഷേ ജനപക്ഷത്തല്ലോ ഇവർ വിമർശിക്കപ്പെടാം. കാരണം ആ റിപ്പോർട്ടർക്ക് ജനപക്ഷത്ത് എന്തുകൊണ്ട് മാത്രമേ സംസാരിക്കാൻ സാധിക്കുള്ളൂ? കാരണം മാധ്യമങ്ങളുടെ അല്ല, ജനങ്ങളുടെ പണമാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ ജനപക്ഷത്ത് നിന്നും മാധ്യമങ്ങൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ വിമർശനങ്ങൾ വന്നേക്കാം. അത് ജനങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എത്ര വിമർശനങ്ങൾ പറയുമ്പോഴും ജനപക്ഷത്ത് എന്തുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ സാധിക്കണം. അപ്പോ വിദ്യാർത്ഥികൾക്കിടയിൽ പേഴ്സണലായിട്ട് പറയാണ്, ഞാൻ അവസാനമായി ഇതിന് വൈൻഡ് അപ്പ് ചെയ്ത് പറയാണ്, വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു സോഷ്യൽ ഓഡിറ്റ് നിർബന്ധമാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു സോഷ്യൽ ഓഡിറ്റ്, നമ്മളെല്ലാ കമ്പനികളിലും ഓഡിറ്റ് ഉണ്ട്, സാമൂഹ്യ ഓഡിറ്റ്. സോഷ്യൽ ഓഡിറ്റ് ഇസ് വെരി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്. ഇത് പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. സമൂഹത്തിനെ നമ്മൾ മാതൃക കാട്ടുന്നവരാണെങ്കിൽ, നിർമ്മല കോളേജിലെ വിദ്യാർത്ഥികൾ അത്തരത്തിൽ മാതൃക കാട്ടുന്നവരാണെങ്കിൽ, നാളെ മുതൽ ഞാൻ പറയുന്നു, നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ഷെയർ ചെയ്യണമെന്നോ അത് നിങ്ങളുടെ ഐഡന്റിറ്റിയെ കാണണം. ഈ സമൂഹത്തിൽ നിങ്ങൾ മാതൃകയാവണം. ക്ഷമിക്കാനും പൊറുക്കാനും പഠിപ്പിക്കുന്നതാണ് കൂടിയാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ക്ഷമിക്കാനും പൊറുക്കാനും സംരക്ഷിക്കാനും കൂടി പഠിപ്പിക്കുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസകാലം. ഒരു കാരണവുമില്ലാതെ ഒരാളെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. ഓണം ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങളും നമുക്ക് പറഞ്ഞു പഠിപ്പിക്കുന്നതും അത് തന്നെയല്ലേ? തീർച്ചയായിട്ടും സ്വഭാവമാണ് സൗന്ദര്യത്തെ ഏറ്റവും മികച്ചത്. തളർച്ചയും വിളർച്ചയും ഒക്കെ ഉണ്ടാവും, അത് വളരെ നിസ്സാരമാണ്. എ സ്മോൾ ക്രാക്ക് ഡസ് നോട്ട് മീൻ യു ആർ ബ്രോക്കൺ, ഇറ്റ് മീൻസ് ദാറ്റ് യു ആർ പുട്ടിൻ ടു എ ടെസ്റ്റ്. ജീവിതത്തിൽ ഒരു വിള്ളൽ വന്നാൽ നമ്മൾ തകർന്നു എന്ന അർത്ഥമില്ല, മറിച്ച് നമ്മൾ ഒരു പരീക്ഷണത്തെ അതിജീവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനാൽ അത് ഒരു പരീക്ഷണമായി നിങ്ങൾ കാണണം. എന്ത് കാര്യത്തോടും സത്യസന്ധമായി ഇടപെടാൻ ശ്രമിക്കുക. എനിക്ക് ആത്മാർത്ഥത പറയാനുള്ളതാണ്, ഏത് കാര്യത്തോടും യഥാർത്ഥ വിജയങ്ങൾ അതിന് സത്യസന്ധമായി ഇടപെടാൻ കാത്തുക. നമ്മൾ എവിടെ നിൽക്കണം എന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് എങ്ങോട്ട് പോകാൻ സാധിക്കുള്ളൂ. മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ എവിടെ നിൽക്കണം എന്നറിയണം. അപ്പോൾ മാതാപിതാ ഗുരു ദൈവം, ഗുരുക്കന്മാരെയും മാതാപിതാക്കന്മാരൊക്കെ തന്നെ റെസ്പെക്ട് ചെയ്തുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനമേ ജീവിതത്തിൽ അവസരം ഉണ്ടാവുകയുള്ളൂ. കാരണം നമുക്ക് വേണ്ടി അടുക്കളയിൽ നിന്ന് വെന്തവരാണ് നമ്മുടെ അമ്മമാർ, അത് മറക്കരുത്. മാതാപിതാ ഗുരുദേവൻ പോലെ തന്നെ ഏറ്റവും ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഞാനൊക്കെ ഇതിനൊക്കെ വലിയ വാല്യൂ കൽപ്പിക്കുന്നതാണ് എൻ്റെ ലൈഫിൽ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മീഡിയ ഈ മാറ്റം കൊണ്ടുവരുമ്പോൾ മീഡിയ നമ്മളെ ചൂസ് ചെയ്യും. നമുക്കിനി മീഡിയ ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, മീഡിയ നമ്മളെ ചൂസ് ചെയ്യും. അപ്പൊ ആ ഒരു മാറ്റം അനിവാര്യമാണ്. നല്ലതിൽ നിന്ന് മാത്രം നമുക്ക് പഠിക്കാനുള്ളൂ, നല്ലതിൽ നിന്നൊന്നും നമുക്ക് പഠിക്കാനുമില്ല ചിലപ്പോൾ. പക്ഷെ ചിലത് നമുക്ക് തെറ്റിൽ നിന്ന് പഠിക്കാനുണ്ടാവുള്ളൂ. അപ്പൊ തെറ്റിൽ നിന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തെ അത് വലിയ പാഠമാകുന്നത്. ചേതൻ ഭഗത് പറഞ്ഞ വാക്കുകളെ പോലെ, ശക്തിയും ബുദ്ധിയും ഉള്ളവരല്ല സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വിജയം നേടുന്നത്. അതുപോലെ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുന്നവരായി നിർമ്മല കോളേജ് വിദ്യാർത്ഥികൾ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. നന്ദി സാർ, വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു. നമ്മുടെ ചാറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ അറിയാം ഒരുപാട് പേര് ഇന്ററാക്ട് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും നമുക്ക് എടുക്കാം. ക്വസ്റ്റ്യൻസ് നമുക്ക് ചാറ്റ് ബോക്സ് എന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് സാറിനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യൻ, വളരെ ഇപ്പം ഇപ്പോഴത്തെ മീഡിയയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ന്യൂട്രല്ല. സാറ് പറഞ്ഞാൽ ന്യൂട്രലായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയായിട്ടാണ് മാധ്യമ പ്രവർത്തനം ഇപ്പോൾ മാറുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ന്യൂട്രൽ അല്ലാതെ പ്രവർത്തിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് മീഡിയ പലതും എത്തുന്നത് എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നുന്നത്. അതിന് ഉത്തരം ഞാൻ നേരത്തെ തന്നെ എന്റെ സെഷനിൽ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇന്ത്യയിൽ കാണുന്നത് പ്രധാനപ്പെട്ടത്, ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം വളരെ സജീവമായിട്ടുള്ള ഒരു സ്ഥലമാണ്, സംശയമൊന്നുമില്ല. പക്ഷെ മാധ്യമ സ്വാതന്ത്ര്യം എന്നത് കോർപ്പറേറ്റുകൾ വന്നതോടുകൂടി, കോർപ്പറേറ്റ് കമ്പനികൾ കടന്നതോടുകൂടി അവർ അവരുടേതായ ഒരു കച്ചവട താല്പര്യത്തിലേക്ക് മാധ്യമങ്ങൾ മാറി. ഇന്ത്യയിൽ പ്രത്യേകിച്ച് മാധ്യമ സ്ഥാപനങ്ങളിൽ പലതും നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് വ്യവസായം എന്നറിയപ്പെടുന്ന അംബാനിക്കുണ്ട് ചാനൽ, ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വര പട്ടികയുള്ള വ്യക്തിയാണ് അംബാനി, അംബാനിക്കുണ്ട് സ്വന്തമായ ചാനൽ, ഒന്നല്ല 13 ഭാഷകളിൽ ന്യൂസ് 18 എന്ന ഗ്രൂപ്പ് അവരുടെയാണ്. അപ്പോൾ കോർപ്പറേറ്റുകൾ, ഞാൻ ഉദാഹരണം മാത്രമേ, അപ്പൊ കോർപ്പറേറ്റുകളും രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളൊക്കെ തന്നെ സ്വന്തമായി ചാനൽ തുടങ്ങുന്നത് അവരുടെ കൂടി നിലപാടുകൾ വരട്ടെ, അവരുടെ കൂടി നിലപാടുകൾ ലോകം അറിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചാനലുകളുടെ എണ്ണം വർദ്ധിച്ചത്. സ്വാഭാവികമായിട്ടും അവിടെ വരുമ്പോൾ മത്സരം സ്വാഭാവികമാണ്. ഒന്ന് പറയുമ്പോൾ ഇടത് പറയുമ്പോൾ വലത് പറയും, വലത് പറയുമ്പോൾ ഇടത് പറയും, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അത് രാഷ്ട്രീയം. അപ്പൊ രാഷ്ട്രീയത്തിലും
അല്ലെങ്കിൽ മതത്തിലും സിനിമയിലും ഒക്കെ തന്നെ ഇപ്പൊ നമുക്കറിയാം എല്ലാവർക്കും ഉണ്ടല്ലോ വെബ്സൈറ്റ്. ഇപ്പോൾ ഏത് സംഘടന തുടങ്ങിയാൽ അവരുടെ വെബ്സൈറ്റുകളുണ്ട്, ഏത് സംഘടനയ്ക്കും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളുണ്ട്. അപ്പോ ഈ പണ്ടത്തെ പോലെയല്ല, ഇപ്പോ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ മറ്റേ പ്രമുഖർ ഇപ്പോ ചാനലിലേക്ക് ഇന്റർവ്യൂ പോകാൻ തയ്യാറാവുന്നില്ല. ഇപ്പൊ ഷാറൂഖ് ഖാനെ പറയാനുണ്ടെങ്കിൽ ഷാറൂഖ് ഖാൻ ഷാറൂഖിന്റെ ഫേസ്ബുക്കിലോ ഷാറൂഖ് ഖാൻ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ ട്വിറ്ററിലാണ് അത് പോസ്റ്റ് ചെയ്യുന്നത്, നമ്മൾ അതിൽ നിന്നാണ് വാർത്തയെടുക്കുന്നത്. അപ്പൊ അങ്ങനെ കാലഘട്ടം മാറി. അപ്പോൾ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം വന്നതാണ്, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കാൻ കൂടിയാണ് വേദിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചാനലിലെ എണ്ണം വർദ്ധിച്ചത്. മറ്റൊരു ചോദ്യം, മാധ്യമങ്ങൾ പലപ്പോഴും ജുഡീഷ്യറിയുടെ റോൾ ഏറ്റെടുക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അത് ശരിയാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇല്ല, ജനാധിപത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ജനാധിപത്യത്തിൽ ദ ഫോർത്ത് എസ്റ്റേറ്റ് നാലാം തൂണെന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. കാരണം നമുക്ക് കോടതിയുണ്ട്, ജനങ്ങളുണ്ട്, പക്ഷെ നാലാം തൂണ് നിൽക്കേണ്ടത് മാധ്യമങ്ങളാണ്. അങ്ങനെ നിൽക്കപ്പെടുന്നുണ്ടോ എന്നത് പുതിയ കാലഘട്ടത്തിൽ വെല്ലുവിളിയാണ്. നമുക്കറിയാം നമ്മുടെ സുപ്രീം കോടതി പോലും വിമർശിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സുപ്രീം കോടതി പോലും വിമർശിക്കപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. അവിടെ ജനാധിപത്യത്തിന് ഇപ്പൊ എന്ത് സംഭവിച്ചെന്നൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവിടെ തിരുത്താൻ, പുതിയ തിരുത്തൽ ശക്തിയാവാൻ ഞാൻ ഇപ്പോഴും പറയുന്നു, പുതിയ സമൂഹത്തിന്, പുതിയ എനിക്ക് മുമ്പിലിരുന്ന് കേൾക്കുന്ന എന്റെ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ ഇത് തയ്യാറാവണം. പുതിയ ചിന്തകൾ നിങ്ങൾ കൊണ്ടുവരട്ടെ, പുതിയ മാറ്റങ്ങൾ അവിടെ തുടങ്ങും, സംശയമില്ല. എന്നും ഒരാളെ കൊണ്ട് നമുക്ക് ഇങ്ങനെയല്ല, നമ്മൾ പുതിയ ശരിയായ വഴി കാണിച്ചു തരൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നിൽ ആളുകൾ അണിനിരക്കും, സംശയമില്ല. അതിൽ ഉദാഹരണമാണ് ഇന്ന് സോഷ്യൽ മീഡിയ ബഹുദൂരം വളർന്നിരിക്കുന്നത്. മറ്റൊരു ക്വസ്റ്റ്യൻ, ഈ പ്രതിപക്ഷത്ത് നിന്ന് നടത്തേണ്ട ഒന്നാണ് അല്ലെങ്കിൽ പ്രതിപക്ഷം പോലെ പ്രവർത്തിക്കേണ്ട ഒന്നാണ് മാധ്യമങ്ങൾ. അപ്പൊ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും എതിരെ സൈബർ ബുള്ളിങ് എന്നൊരു വലിയ പ്രശ്നമാണ്. അപ്പൊ അതിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായവും അത് ശരിയാണോ എന്നുള്ളതുമാണ് ഒരു ചോദ്യം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്റെ സഹപ്രവർത്തനം കൂടിയായ ഒരു മാധ്യമ പ്രവർത്തകനെയാണ്, എന്റെ കൂടെ പഴയ ജേർണലിസം, ഞങ്ങൾ ഒന്നിച്ച് ജോലി തര മാധ്യമ പ്രവർത്തനം കൂടിയാണ് ഈ പറഞ്ഞ ചോദ്യത്തിൽ ഇന്ന് കേരളത്തിൽ ഇരയാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ പണ്ടൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്ന വ്യക്തിയോട് ആരും കാണുന്നില്ല, ചോദ്യം ഉത്തരേ പറയാറുള്ളൂ. ഇപ്പോൾ ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകനെ കൂടി വിമർശിക്കപ്പെടുന്ന കാലഘട്ടമാണ്. ഈ മാധ്യമ പ്രവർത്തനം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും കുടുംബത്തെ വരെ പേഴ്സണലൈസ് ചെയ്തുകൊണ്ട് വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലേക്ക് മാധ്യമ സംസ്കാരം മാറിയിരിക്കുന്നു. അത് ഒരു പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചോദ്യം, ഞാൻ നേരത്തെ പറഞ്ഞു അത്, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അസ്വസ്ഥരാകിയിട്ട് കാര്യമില്ല. നമ്മൾ ചോദിക്കുന്നത് മാധ്യമ പ്രവർത്തന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹത്തിന്റെ ചോദ്യങ്ങളാണ്. പൊതുസമൂഹത്തിന്റെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തെറ്റായ ചോദ്യങ്ങൾ, ഒരുപക്ഷെ പൊതുസമൂഹം കാണുന്നത് എന്താ, എന്തുകൊണ്ട് പൊതുസമൂഹങ്ങളിൽ ഇടപെടാനുള്ള മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ മാധ്യമങ്ങൾ പൊതുസമൂഹത്തിന്റെ പ്രതിനിധിയായ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ ചോദ്യം ചോദിക്കുന്ന മാധ്യമ സ്ഥാപനത്തെയും ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെയും ചെയ്യുന്നത്, അതാണ് ഇന്ത്യയിലെ പുതിയ മാറ്റം, കേരളത്തിലെ പുതിയ മാറ്റം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗൗരി ലങ്കേഷിന്റെ മരണം. ഗൗരി ലങ്കേഷ് കർണാടകയിൽ ലങ്കേഷ് എന്ന പത്രിക എഡിറ്റർ ആയിരുന്നു. അവിടുത്തെ ഭൂമി മാഫിയയുടെയും കൊള്ളയും ആദിവാസിക്കെതിരെയുള്ള പ്രശ്നങ്ങളൊക്കെ തുറന്നെഴുതിയപ്പോഴാണ് രാത്രി 8 മണിക്ക് സ്വന്തം വീടിന് കൊളിമ്പൽ അടിച്ചു വന്ന് വെടിയുണ്ട വെച്ച് ഭൂമകവാതിരക്കിൽ ഗൗരി ലങ്കേഷ് വെടിയേറ്റി മരിച്ചത്. ഇത് പുതിയ ഇന്ത്യയുടെ അധികാരമാണ്. കേരളത്തിൽ മോശമൊന്നല്ല, കേരളത്തിലൊക്കെ വെടിയുണ്ടില്ലെങ്കിലും വാക്കുകൾ കൊണ്ട് വെടിയുണ്ടയെ മാറുന്ന കാലഘട്ടമാണ്. വാക്കുകളുടെ വേദന കൊണ്ട് വ്യക്തി ജീവിതത്തിങ്ങളെ വെടിയുണ്ടയാക്കി മാറ്റി ആക്രമിക്കുന്ന പുതിയ കാലഘട്ടത്തിലാണ് നിങ്ങൾ ജയിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെയൊക്കെ തിരുത്ത ആവശ്യമാണ്. ഇതൊന്നും അതേ കാലത്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചോദ്യങ്ങൾ ഭയക്കുന്നവർ തീർച്ചയായിട്ടും കുറ്റം ചെയ്തു എന്നതാണ്. കുറ്റം ചെയ്തവർക്ക് മാത്രമേ ചോദ്യങ്ങളെ ഭയം ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്ക് ചോദ്യങ്ങളെ ഭയം ഉണ്ടാവില്ല. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, നമ്മുടെ ഈ ജനകീയ പ്രശ്നങ്ങളുണ്ട് പലപ്പോഴും. ഇപ്പൊ ഈ അടുത്തിടെ ഇപ്പൊ ചെല്ലാനം കടലാക്രമണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ EIA പരിസ്ഥിതി വിജ്ഞാപനം, EIA കരടിൽ വന്ന ഒരു വിജ്ഞാപനം, അപ്പം ഇതെല്ലാം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായ ശേഷമാണ് അവസാന ഘട്ടത്തിലാണ് മീഡിയ ഏറ്റെടുക്കുന്നതെന്ന് ഒരു ആരോപണം പൊതുവെ വരുന്നുണ്ടെന്നാണ്. അപ്പൊ അത് എത്രത്തോളം എങ്ങനെയാണ് നമുക്ക് അതിനെ എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്? പ്രധാനമായിട്ട് ഞാൻ പറയാം, അതായത് നമ്മളിപ്പോ ഒരു ഡിബേറ്റിന്, ഒരു ഡിസ്കഷൻ സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ, നമ്മളിപ്പോ നിങ്ങൾ പറഞ്ഞ ഈ പറഞ്ഞ ഇഷ്യൂ, ഇന്ത്യയുടെ പരിസ്ഥിതി വിഷയങ്ങൾ വിട്ടുപോകുന്ന വിഷയങ്ങൾ, വലിയ വിവാദമായ സ്റ്റഡി റിപ്പോർട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത് നടപ്പാക്കേണ്ട ദോഷ്യങ്ങളൊക്കെ വലുതാണ്. അതുപോലെ തന്നെ മറ്റു പ്രളയമായിക്കോട്ടെ, കോവിഡ് ആയിക്കോട്ടെ, ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചയിൽ വരുന്നത്, മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് ജനങ്ങളുടെ അറിവ് മാത്രമേ അറിവ് ജനങ്ങൾക്കുള്ള അറിവ് വേണ്ടി മാത്രമല്ല, ഇത് റേറ്റിംഗ് ഒരു ഘടകമാണ്. ചാനൽ റേറ്റിംഗ് പുതിയ, അതാ നേരത്തെ പറയാം, കോർപ്പറേറ്റുകൾ വന്നതോടുകൂടി ചാനൽ റേറ്റിംഗ് മത്സരം കൂടി. അപ്പൊ നമ്മൾ ഒരു സാമൂഹ്യ വിഷയം എടുത്ത് പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് റേറ്റിംഗ് കുറയുന്നു.
പറിച്ച് സ്വർണക്കടത്തോ ദിലീപ് മഞ്ജുവാരയുടെ വിഷയങ്ങളോ മറ്റു വിഷയങ്ങളോ ഒക്കെ എടുക്കുമ്പോൾ അത് റേറ്റിംഗ് കൂടുന്നു. നമുക്ക് ഉദാഹരണം പറയാം, ഇപ്പൊ ടെലിവിഷൻ സീരിയലിലെ റേറ്റിംഗ് പോലും ഇടിഞ്ഞതപ്പോഴാണ്. ദിലീപ് മഞ്ജു വിഷയം വന്നപ്പോൾ മാധ്യമങ്ങളിൽ ഈ വാർത്തയുടെ പുറകിൽ തേടി ഈ വാർത്തയുടെ പിന്നെ അതാണ് മലയാളിയുടെ ഒരു ആസ്വാദ രീതി കൂടി മാറ്റം വരേണ്ടിയിരിക്കുന്നു. മലയാളികൾ ചില സമയത്ത് നമ്മൾ മികച്ചതാണ് മാതൃക എന്ന് പറയുമ്പോൾ നമ്മുടെ ആസ്വാദ രീതിയിൽ നമ്മുടെ റേറ്റിംഗിൽ കൂടി നമ്മൾ സ്വയം ജഡ്ജ് ചെയ്യണം. നമ്മൾ കുറച്ചുകൂടി പക്വതയോടെ കാര്യം ചിന്തിക്കുമ്പോൾ ഈ മാറ്റം വരും. അപ്പൊ മലയാളിക്ക് എന്ത് പ്രൊഡക്റ്റാണ് വേണ്ടത് അതാണ് ടി വി ചാനൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റ് വേണോ അതാണ് ഞങ്ങൾ നൽകുന്നത്. അപ്പൊ അവിടെ മാധ്യമങ്ങൾക്ക് ഒരു മാറ്റം അല്ല, ഞങ്ങൾക്ക് തിരുത്ത് വേണം, ഞങ്ങൾക്ക് അത് വേണ്ട, ഞങ്ങൾക്ക് കോവിഡിനെ കുറിച്ച് വിവരം വേണം, ഞങ്ങൾക്ക് പ്രളയത്തെ കുറിച്ചുള്ള വിവരം അറിയണം എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് മാധ്യമങ്ങൾ നൽകും. നിങ്ങൾ പറയുന്ന എങ്ങനെയാണ്? നിങ്ങളെ പ്രോഗ്രാം കണ്ടുകൊണ്ടാണ്. നിങ്ങൾ പ്രോഗ്രാം കാണുന്നില്ല, നിങ്ങൾക്ക് വേണ്ട വിവാദ വിഷയങ്ങൾ മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ റേറ്റിംഗ് കുറയുന്നു. റേറ്റിംഗ് കുറഞ്ഞാൽ അതിന് പരസ്യക്കാരുണ്ടാവില്ല. ആ പ്രോഗ്രാം ബ്രാൻഡ് ചെയ്യുന്നത് പരസ്യത്തിന്റെ റേറ്റിംഗ് അനുസരിച്ചാണ്. റവന്യൂ ഉണ്ടെങ്കിൽ, പരസ്യം ഉണ്ടെങ്കിൽ ചാനലിൽ നിലനിൽപ്പുള്ളൂ. ഇതൊരു സാമൂഹ്യ വിഷയത്തിലുപരി എല്ലാം ഒരു ബിസിനസ്സായി കാണുന്ന പുതിയ ഇന്ത്യയാണത്, പുതിയ ലോകമാണിത്. സ്വാഭാവികമായിട്ട് അവിടെ റേറ്റിംഗ് അനിവാര്യമാണ്. റേറ്റിംഗ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു ഹോട്ട് സബ്ജക്ട്സ്, എവരിബഡി ലൈക്സ് ഫയർ വർക്സ് അല്ലെ, എല്ലാവർക്കും ഇഷ്ടം കൂട്ട പൊരിച്ചിലുകളാണ്. പക്ഷെ ഒരു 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 ഗ്ലാഡിയേറ്റൽ ഫൈറ്റ് ആയിട്ട് ഇത് മാറുകയാണ്. ഒരു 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 ഗ്ലാഡിയേറ്റൽ ഫൈറ്റ് ആയിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ടെലിവിഷൻ ചർച്ചകളൊക്കെ തന്നെ ഒരു കോഴിപ്പോരിലേക്ക് മാറുന്നുണ്ട്. തിരുത്തം തിരുത്തലുകൾ ആവശ്യമാണ്. തെറ്റുകൾ തിരുത്താൻ മാധ്യമങ്ങൾ തയ്യാറാണ്. അതുതന്നെ, കോവിഡ് കാലം എങ്ങനെയാണ് മാധ്യമ പ്രവർത്തനത്തെ ബാധിച്ചത്? മാധ്യമ പ്രവർത്തന സെക്യൂരിറ്റി ഒരു വിഷയമായിരുന്നു. അതുകൂടാതെ തന്നെ കോവിഡുമായി ബന്ധപ്പെട്ട് ലോക്ക്ഡൌൺ വന്നതോടുകൂടി വാർത്തക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു ദാരിദ്ര്യം മാധ്യമങ്ങൾ നേരിട്ടു എന്നൊക്കെ ചാനലിൽ ഫീൽ ചെയ്തതായിട്ട് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോ അതെങ്ങനെയാണ്, നമ്മൾ കോവിഡ് കാലത്ത് എങ്ങനെയാണ് മാധ്യമങ്ങൾ ഒന്ന് അതിജീവിച്ചത്? കോവിഡ് കാലഘട്ടം ഉണ്ടാക്കിയ മാറ്റം എന്ന് പറയുന്നത് നമ്മളെയൊക്കെ വർക്ക് ഫ്രം ഹോം ആയി മാറി. ഇപ്പോൾ ഗൾഫിൽ, മിഡിൽ ഈസ്റ്റിലൊക്കെ ലോകത്തെ ഏറ്റവും വലിയ ബിസിനസ് ചാനലായ ബ്ലൂംബർഗിനൊക്കെ 7-8 റിപ്പോർട്ടേഴ്സ് ഉണ്ട്. പക്ഷെ ഇവരെല്ലാവരും വർക്ക് ഫ്രം ഹോം ആണ്. തങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ തരുന്നത് വീട്ടിൽ നിന്നാണ്. ബി ബി സിയുടെ ഒക്കെ വാർത്ത നമ്മൾ കണ്ടിരുന്നല്ലോ, ബി ബി സിയുടെ മിഡിൽ ഈസ്റ്റ് റിപ്പോർട്ടേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വീട്ടിൽ നിന്നാണ്. അപ്പൊ കാലഘട്ടം ഈ ഇൻഫ്ര, നമ്മൾ ഡേറ്റ ഉപയോഗം അല്ലെങ്കിൽ ഇൻഫർമേഷൻ എന്ന സാധനം നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടുന്നിടത്തോളം കാലം അത് വലിയൊരു ആശ്വാസമായി മാറുകയാണ്. തീർച്ചയായിട്ടും ഇൻഫർമേഷൻ കിട്ടുന്നു. പക്ഷെ നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ ഒരു ഫെബ്രുവരി മാസം മുതൽ, കഴിഞ്ഞ 5-6 അധികമായി, നിങ്ങൾ എത്ര പേർ കണ്ടിട്ടൊന്നും അറിയില്ല, ഒരു 5-6 കഴിഞ്ഞ മുടങ്ങാതെ എല്ലാ ദിവസവും ഗൾഫ് രാജ്യത്തു നിന്നുള്ള കോവിഡ് രോഗികളുടെ കണക്കുകൾ ഒരു ഡാറ്റയായി, ഒരു ഇൻഫോ ബോക്സായി, ഒരു ഗ്രാഫിക്സ് കാർഡാക്കി ഞാൻ കഴിഞ്ഞ 6 മുടങ്ങാതെ അയക്കുന്നുണ്ട്. പല പല ഗ്രൂപ്പുകൾ അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിലാണ് അത് അയക്കുന്നത്, അതുകൊണ്ട് തന്നെ മറ്റു നാഷണാലിറ്റീസ് പോകുന്നുണ്ട്. ഇതുവരെ ഞാനത് പറയാൻ കാരണം, അത് ആ ഇൻഫർമേഷൻ കിട്ടാണെങ്കിൽ നമ്മുടെ റിസ്ക് ആണ്. ചിലപ്പോൾ നമുക്ക് ആശുപത്രി പോകേണ്ടി വരും, ചിലപ്പോൾ പോവാതിരിക്കാം, മാസ്കും ഗ്ലൗസും ഇട്ടിട്ടായിരിക്കും മാധ്യമ പ്രവർത്തനം നടത്തേണ്ടി വരുന്നത്. ഇതൊരു ചലഞ്ചാണ്, ഒരു വെല്ലുവിളിയാണ്. അത് ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് പോവാതെ ഇൻഫർമേഷൻ ഇങ്ങോട്ട് കിട്ടുന്നുണ്ടാവും. പക്ഷെ ചിലപ്പോൾ രോഗിയുടെ ഒരു ഇന്റർവ്യൂ എടുക്കണമെങ്കിൽ ചിലപ്പോൾ പോകേണ്ടി വരും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ലോകം മൊത്തം വീട്ടിലേക്ക് ഒതുങ്ങിയപ്പോൾ, ലോകം മൊത്തം ചുരുങ്ങുന്നത് വീട്ടിലേക്ക് ഒതുങ്ങിയപ്പോഴും മാധ്യമപ്രവർത്തനം ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പുറത്തു പോയി ഒരാളെ കണ്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ് യഥാർത്ഥ മാധ്യമപ്രവർത്തനം. അകത്തിരുന്ന് ജേർണലിസം ചെയ്യുന്നതല്ല, അകത്തിരുന്ന് നടത്തുന്ന, വീട്ടിലിരുന്നോ ഓഫീസിലിരുന്നോ ചെയ്യുന്ന മാധ്യമപ്രവർത്തനമല്ല യഥാർത്ഥ ജേർണലിസം. നാം പുറത്തിറങ്ങി മാത്രം സഞ്ചരിച്ച് യാത്ര ചെയ്ത് മാത്രമേ യഥാർത്ഥ റിപ്പോർട്ട് വരുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടം കോവിഡ് സമയത്ത് എല്ലാവർക്കും ഭീഷണിയായിരുന്നു, സംശയമൊന്നുമില്ല. അതിനാൽ തന്നെ അവിടെ നമുക്ക് എല്ലാവർക്കും അതിന് പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ ഇൻഫർമേഷൻ റൈറ്റ് അല്ലെങ്കിൽ ഇൻഫർമേഷന്റെ ഒരു അതിപ്രസര കാലഘട്ടത്തിൽ അതൊരു തടസ്സമല്ലായിരുന്നു. പക്ഷെ അത് വൈകാതെ മാറുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ലോകത്ത് ഒരു മാധ്യമങ്ങൾക്കും ഈ കോവിഡ് കാലഘട്ടത്തിൽ ഒരു വ്യൂവർഷിപ്പിൽ ഒരു കുറവുണ്ടായിട്ടില്ല. ഒരുപക്ഷെ കാഴ്ചക്കാരെണ്ണം കൂടിയിട്ടുള്ളൂ. കാരണം ആളുകൾ കൂടുതൽ വീട്ടിലേക്ക് ഒതുങ്ങിയപ്പോൾ, അല്ലെങ്കിൽ വീടുകളിലേക്കും ടി വിയിലേക്കും മുന്നിലേക്കും ഒതുങ്ങിയപ്പോൾ തീർച്ചയായിട്ടും ആളുകളുടെ ഉപയോഗം കൂടിയിട്ടുണ്ട്. അവസാനമായിട്ട്, സമയം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അവസാനമായിട്ട് ഒരു ക്വസ്റ്റ്യനോടെ നമുക്ക് സമയപരിമിതി മൂലം, മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ഡിഗ്നിറ്റി താഴുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു അതുമായി ബന്ധപ്പെട്ടാണ് ഒരു പ്രശ്നം. അതായത് പുതിയ തലമുറയെ മാധ്യമ പ്രവർത്തകരാകുന്നതിൽ നിന്ന് പലരും വിലക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ വിലക്കുന്നു. അപ്പൊ ആ രീതിയിലേക്ക് മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ഡിഗ്നിറ്റിക്ക് എന്തെങ്കിലും രീതിയിലൊരു കോട്ടം സംഭവിച്ചിട്ടുണ്ടോ? അല്ല, മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത്, എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത്, ഇതൊരു മറ്റു ജോലി പോലെ കാണേണ്ട സംഭവമല്ല. ഇത് കുറച്ച് നമ്മുടെ മനസ്സിൽ ഒരു സാമൂഹ്യ പ്രവർത്തനം വേണം. പ്രത്യേകിച്ച് ഞങ്ങൾ മിഡിൽ ഈസ്റ്റിലൊക്കെ ഞങ്ങൾ ഒരുപാട് പേരുടെ എന്താ പറയുക, ബുദ്ധിമുട്ടുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. ലേബർ ക്യാമ്പുകളിൽ പോയി അവരുടെ വേദനകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വിസ റാക്കറ്റിൽ കുടുങ്ങി അവരുടെ വേദനകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഞാൻ തന്നെ ഒരു ഉദാഹരണം പറയാം. 425 സ്റ്റാഫുകളുള്ള ഒരു മലയാളി നാട്ടിൽ സ്വന്തമായി 425 കമ്പനികളുള്ള 425 സ്റ്റാഫുള്ള
ഒരു കമ്പനിയുടെ ഉടമസ്ഥൻ ഇന്ത്യയിൽ ബിസിനസ് നടത്തി, കേരളത്തിൽ ബിസിനസ് നടത്തി, പൊളിഞ്ഞ് കുത്തുപാളെടുത്ത് ദുബായിൽ വന്ന് ഒരു ചായക്കടയിൽ, സാധാരണ ചായക്കടയിൽ പൊറോട്ട അടിക്കുകയും ചായ അടിക്കുകയും ചെയ്യുന്ന ഒരു ജോലിയെ വാർത്ത റിപ്പോർട്ട് ചെയ്ത മനുഷ്യനെയാണ്. എനിക്ക് ഒരുപാട് റീച്ച് കിട്ടിയ സ്റ്റോറിയാണ്. പക്ഷെ നിങ്ങൾക്കൊക്കെ യൂട്യൂബിൽ നോക്കിയാൽ ആ വാർത്ത എപ്പോഴും കാണാം, ഫേസ്ബുക്കിലൊക്കെ എന്റെ പേജിൽ നോക്കിയാലും ഈ വാർത്ത കാണാം. ഒരു ഞാൻ ഉദാഹരണം പറഞ്ഞത്, അപ്പോ നമ്മൾ ഇല്ല എന്ന് പറയുന്നതല്ല. ഇപ്പോൾ ഫാഷൻ റിപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് 10-15 ജേർണലിസ്റ്റിലാണ് പല പത്ര ഓഫീസുകളും. ഇംഗ്ലീഷ് യൂറോപ്പിലൊക്കെ ഫാഷൻ ടെക്നോളജി റിപ്പോർട്ട് ചെയ്യാൻ 10-15 റിപ്പോർട്ടേഴ്സ് ഉണ്ട്. പക്ഷേ പാവപ്പെട്ടവന്റെ ദാരിദ്ര്യം റിപ്പോർട്ട് ചെയ്യാൻ ഒരു ജേർണലിസ്റ്റ് ഉണ്ടാവില്ല. പാവപ്പെട്ടവന്റെ വേദന റിപ്പോർട്ട് ചെയ്യാൻ ജേർണലിസ്റ്റ് തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആർക്കും താല്പര്യമില്ല. ആ കണ്ടന്റിന് മാർക്കറ്റിൽ വിപണി ഇല്ല. പട്ടിണി പാവപ്പെട്ടവന്റെയും വേദന അനുഭവപ്പെടുന്നവന്റെയും വേദനിക്കുന്നവന്റെയും ഒക്കെ വേദനകൾ കാണിക്കാൻ ജേർണലിസ്റ്റ് ഇല്ല. പക്ഷേ ഫാഷൻ റിപ്പോർട്ടിങ്ങും ബിസിനസ് റിപ്പോർട്ടിങ്ങിനും ഒക്കെ 10-15 ജേർണലിസ്റ്റ് ഉണ്ടാവുന്ന പുതിയ കാലഘട്ടത്തിലെ മാറ്റമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിൽ ഇന്ത്യൻ ബിസിനസ് നടത്തി എല്ലാം തകർന്നു തരിപ്പണമായ ഒരു യുവാവ് ദുബായിൽ വന്ന് ചായക്കട നടത്തിയപ്പോൾ അവന്റെ വേദന നമ്മൾ കണ്ടു. അവിടെ വാല്യൂ ഓഫ് ജേർണലിസം സാധനമുണ്ട്. NDTV അധിപനായ പ്രണോയ് റോയ് പറഞ്ഞിരുന്നു, ഇപ്പോഴും ജേർണലിസത്തിന് ഇപ്പോഴും സാധ്യതയുണ്ട്, ക്വാളിറ്റി ജേർണലിസത്തിന് ഇപ്പോഴും സാധ്യതയുണ്ട്, ക്വാളിറ്റിയുള്ള ജേർണലിസത്തിന് ഇപ്പോഴും സാധ്യതയുണ്ട്. കാരണം അതിനാണ് അവസാനമായി നിലനിൽപ്പുണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ വന്നു പോകുന്ന ചില ചില വാർത്തകൾ മാത്രം. പക്ഷെ ജീവിതത്തെ ബാധിക്കും. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, 11 വർഷമായി വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു മലയാളിയുടെ വേദന ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം ജയിലിലായിരുന്നു, സ്വന്തം മകനെ കാണാൻ സാധിച്ചിട്ടില്ല, 11 വർഷം ജയിലിലായിരുന്നു. ഇടയ്ക്ക് വിസിറ്റിംഗ് വിസയിൽ ഭാര്യയും മക്കളും വന്നപ്പോൾ ആ അതിൽ വെച്ചൊരു കുഞ്ഞു പിറക്കുകയും ആ കുഞ്ഞിനെ കണ്ടത് 9-ാം വയസ്സിലാണ്. സ്വന്തം മകനെ 9-ാം വയസ്സിൽ ആദ്യമായി കണ്ട പ്രവാസി മലയാളിയുടെ വേദന കൂടി എനിക്ക് റിപ്പോർട്ട് ചെയ്ത ഭാഗ്യം ദൈവം എനിക്ക് തന്നിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് വേദനകളുള്ള ലോകമാണിത്. നമ്മൾ അതിലേക്ക് തേടിയെത്തണം. നോസ് ഉള്ളവന് ന്യൂസ് അറിയാൻ സാധിക്കും, അത് തിരിച്ചറിയാൻ സാധിക്കണം. അവിടെയാണ് യഥാർത്ഥ ജേർണലിസം, യഥാർത്ഥ ക്വാളിറ്റി ജേർണലിസം പൂർണ്ണമാകുന്ന അവിടെയാണ്. നമ്മളെല്ലാവരും നമ്മുടെ ഉള്ളിൽ എല്ലാവരിലും ഒരു മാധ്യമ പ്രവർത്തനമുണ്ട്. അതെന്ന് പറഞ്ഞാൽ താങ്കൾ ചോദ്യം അതാണ്, ഒരു ഡോക്ടർ ആവാനോ ഒരു ജേർണലിസ്റ്റ് ആവാ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവാ എന്നല്ല. ഞാൻ ചെറുപ്പം മുതൽ ആഗ്രഹിച്ചിരുന്നത് പത്രം സ്ഥിരമായി വായിക്കുന്ന ആളാണ്. ഞാൻ വായിക്കുന്നത് പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജ് കൂടി ഞാൻ വായിക്കാൻ മുടങ്ങാതെ വായിച്ചിരുന്നു. അത് എന്റെ ഫാദർ എനിക്ക് നൽകിയ ട്രെയിനിങ് ആയിരുന്നു. ഒരുപക്ഷെ പത്രത്തിന്റെ യഥാർത്ഥമായ ഒരു വശം അറിയണമെങ്കിൽ എൽവിസ് എഡിറ്റോറിയൽ പേജ് വായിക്കൂ എന്ന് പറഞ്ഞു തന്നതുകൊണ്ടാണ് എന്റെ സ്കൂൾ പഠിക്കുന്ന എന്റെ കൊച്ചുകുട്ടികൾ പോലും ഇന്ന് പത്രത്തിലേക്ക് വായിക്കുന്ന എഡിറ്റോറിയൽ പേജായി തുടങ്ങി. അത് എനിക്കൊരു പ്ലസ് ആണ്. എനിക്ക് പറഞ്ഞു തന്ന എന്റെ ഒരു പിതാ ഞാൻ മാതാപിതാ ഗുരുദേവൻ കാണിക്കുന്ന എന്റെ മാതാപിതാക്കൾ എനിക്ക് പറഞ്ഞു, എന്റെ ഗുരുക്കന്മാര് ജേർണലിസം അധ്യാപകർ ഒക്കെ തന്നെ നമുക്ക് പറഞ്ഞു തന്നത്, നിങ്ങൾ വായിക്കേണ്ടത് എല്ലാം തിരിച്ചറിയപ്പെടട്ടെ. സൂര്യന് കീഴിലെല്ലാം വാർത്തയാണ്, സൂര്യന് കീഴിലെല്ലാം വാർത്തകളാണ്. അതിനെ തിരിച്ചറിഞ്ഞ് അതിൽ ജീവിതത്തിന് മൂല്യമുള്ളത് നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥ ജേർണലിസം കംപ്ലീറ്റ് ആവുന്നത്. ജേർണലിസം കംപ്ലീറ്റ് ആയി മാത്രമേ നമുക്ക് കൃത്യമായി പറഞ്ഞാൽ അതൊരു സക്സസ്ഫുൾ ആവുള്ളൂ. നമ്മൾ എപ്പോഴും പറയും ഡിഫൻസ്, എല്ലാം ഡിഫൻസും അറ്റാക്കുമായി മാറുകയാണ്. ചാനൽ ചർച്ച എന്ന് പറഞ്ഞാൽ പക്ക ഒരു ഫൈറ്റായി മാറുന്നു. അതുകൊണ്ട് താങ്കൾ നേരത്തെ ചോദിച്ച പോലെ ഇതൊരു പ്രേക്ഷകർക്ക് മഴക്കെടുതിയോ കോവിഡ് പ്രതിസന്ധിയോ അതൊന്നും വേണ്ട, അങ്ങനെ അവർക്ക് വേണ്ടത് മറ്റു വിവാദ വിഷയങ്ങളാണ്. അപ്പോ അതിലേക്കൊരു മാറ്റം വേണം. ഈ തേച്ച് ഒട്ടിക്കുന്ന ചർച്ചകൾക്ക് വഴിമാറണം. സംസ്കാരമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന ചർച്ചകൾക്ക് ഇല്ലാതാവണം. ഒരു പക്ഷെ ഈ പോരു കോഴികളെ പോലെ പരസ്പരം ചർച്ചകൾ നടത്തുന്ന കാലഘട്ടം, ടെലിവിഷൻ ഈസ് ഒരു ബോട്ടം കില്ലിംഗ് എക്സസൈസായി മാറുന്ന കാലഘട്ടമാണ്. എനിക്കൊരു പേഴ്സണൽ അഭിപ്രായമുണ്ട്. അങ്ങനെ ബോട്ടം കില്ലിംഗ് എക്സസൈസായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വാല്യൂ ജേർണലിസം വരട്ടെ. അവിടെ നമുക്കൊരു തിരുത്താൻ, ഒരു തിരുത്ത ശക്തിയാവാൻ നിങ്ങൾ പുതിയ തലമുറയ്ക്ക് കഴിയുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. Thank you, sir.